രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം പ്രസാദി സപദാ വന്ദേ ത്വം ശ്രീ ഗുരോ ശ്രീ ഗുരോ രൂപം സാർവജാതം സാഗണരഘുനാഥാനി അദ്വൈതം അദ്വൈതം സാവധൂതം പര്യർഹിതം കൃഷ്ണ ചൈതന്യദേവ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ മുതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ മുതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ കോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ 4-ാമത്തെ അധ്യായമാണ് ഇന്നലെ പഠിച്ചത് അല്ലെ. അതിൽ എന്താണ് പറഞ്ഞത്? അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനാണ്. ഭഗവാൻ ആരാണ്? ഭഗവാന് അഷ്ടൈശ്വര്യങ്ങളുണ്ട്. 3 ലോകങ്ങളെയും സൃഷ്ടിച്ചത് ഭഗവാനാണ്. ഭഗവാൻ ജനിച്ചത് അച്ഛമാണ് അല്ലെ, അവ്യയനാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു? ആ ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കർമ്മങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം? ഭഗവാനില് സമർപ്പിച്ചിട്ട് ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് അത് എങ്ങനെയാണ് ഭഗവാനിൽ സമർപ്പിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇതിനു മുമ്പ് നമ്മളൊരു കർമ്മയോഗം പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏത് ചാപ്റ്റർ ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഇതിനു മുമ്പ് ഏതാ? മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു. അതിലാണ് നമ്മൾ പറഞ്ഞത് അല്ലെ, നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്നത്, നമ്മളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് സകാമകർമ്മമാണ്. പിന്നെ എന്താണ്, ഇച്ഛയിലാണ്, ഫലേച്ഛയിലാണ് ചെയ്യുന്നത് നിഷ്കാമകർമ്മമാണ് എന്നൊക്കെ പറയുന്നത് ഓർമ്മയുണ്ടോ? അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിട്ടുള്ള അധ്യായമാണ്. അപ്പൊ ഭഗവാനിന്റെ കൃഷ്ണാവബോധത്തില് ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എങ്ങനെ നമ്മുടെ പ്രവൃത്തികൾ ചെയ്യാം. 2 തരത്തിലുള്ള കർമ്മങ്ങൾ ഉണ്ടെന്ന് നമ്മളപ്പോ പറഞ്ഞു അല്ലെ. എന്താണ്? ഒന്ന് സ്വധർമ്മം എന്ന് പറയുന്നത്, നമ്മൾക്ക് നമ്മുടെ ഭൗതിക ശരീരം ലഭിച്ചിരിക്കുന്നത് പലർക്കും പല തരത്തിലാണ്, പലരും പല സാഹചര്യങ്ങളിലാണ് ഉണ്ടാവുക. അതിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ ഉണ്ടാവും. ആ കർമ്മത്തിനെയാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. അതിലപ്പോ നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു ടീച്ചർ ആവാം, ഒരു വീട്ടമ്മയാവാം. അതിനനുസരിച്ച് അവരുടെ കർമ്മങ്ങൾ വ്യത്യാസമായിരിക്കും അല്ലെ. അപ്പൊ അതാണ്. പക്ഷേ അടുത്ത എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളത്, എല്ലാവർക്കും ചെയ്യാനുള്ള ഒരു കർമ്മം, അതായത് മനുഷ്യ ജീവിതത്തിന്റെ എന്താണോ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കർമ്മങ്ങൾ, അതാണ് ഭക്തിയുത സേവനങ്ങൾ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ ഒരു കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. ആദ്യത്തെ ശ്ലോകം കേട്ടോ. അർജുന ഉവാച സന്യാസം കർമ്മണം കൃഷ്ണ പുനർയോഗം ച ശംസസി യത്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അവിടെ ബ്രൂഹി എന്നാണ് കേട്ടോ. ഇനി അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പൊ ഇവിടെ അർജുനൻ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. എന്താണ്? കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ ആദ്യത്തെ 2-ാമത്തെ അധ്യായത്തിൽ നമ്മളോട് എന്താ പറഞ്ഞത്? നമ്മൾ ആത്മാവാണ്. അപ്പം അതില് ആത്മാവാണെന്ന് പറയുമ്പോൾ അർജുനനോട് എന്താ പറഞ്ഞത്? നീ അതുകൊണ്ട് ഭയപ്പെടേണ്ട, യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം എന്ത് പറഞ്ഞു? ആത്മാരാമൻ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ എന്നുള്ള ഒരാളുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞുകൊണ്ട് ഭഗവാന് വേണ്ടി സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന് വേണ്ടി സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് വേറെ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. ആഗ്രഹങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ അതിനുവേണ്ടി എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച ഒരാൾക്ക്, ഭഗവാനെ അറിയുന്ന ആൾക്ക്, ശുദ്ധഭക്തനായ ആൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളൊന്നുമില്ല എന്നുള്ളത് പറഞ്ഞു 3-ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തില്. അപ്പൊ അപ്പൊ അർജുനൻ ചോദിക്കാണ്, എനിക്ക് ആകെ മൊത്തം കൺഫ്യൂഷൻ ആണ് ഇപ്പോ. കാരണം എന്താണ്, ഒരു ഭാഗത്ത് പറയുന്നു കർമ്മം ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ഭഗവാനെ സമർപ്പിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. എന്നാൽ വേറൊരിക്കൽ അങ്ങ് എന്നോട് പറയുന്നു, നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാ അർജുന എന്ന് പറയുന്നു. അപ്പൊ എന്താ ചെയ്യേണ്ടത് ഞാനിപ്പോ? പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നത്, അതായത് പക്ഷെ എങ്ങനത്തെ കർമ്മമാണ് ചെയ്യാൻ പറയുന്നത്? ഭഗവാൻ സമർപ്പിച്ചിട്ട് കർമ്മം ചെയ്യാന്നാണ് പറഞ്ഞത് അല്ലെ, നമ്മൾക്ക് ഉപദേശിച്ചത് 3-ാമത്തെ അധ്യായത്തില്. അപ്പൊ ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ്? അപ്പൊ ഞാനിപ്പോ കർമ്മം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കണമോ, അതോ ഭക്തിയുടെ സേവനം അങ്ങേക്ക് സമർപ്പിച്ച എല്ലാ കർമ്മങ്ങളും ചെയ്യണമോ? ഏതാണ് ശ്രേയസ്കരായിട്ടുള്ളത്? ഈ രണ്ടിലും വെച്ച് ഏതാണ് ശ്രേയസ്കരം? രണ്ടും ചെയ്യാമെന്ന് അങ്ങ് പറയുന്നുണ്ടല്ലോ, അപ്പൊ അതിൽ ശ്രേയസ്കരം ഏതാണ് എന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ നോക്കൂ, ഒരു സന്യാസിയെ കാണുന്നുണ്ട്. അതിൽ എന്തെങ്കിലും വിരുദ്ധത തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണുമ്പോ? എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ഹരേ കൃഷ്ണ. എന്താ? ഫോൺ ഉപയോഗിക്കുന്നു. ആ, മൊബൈൽ ഫോൺ എന്ന് വെച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ മൊബൈൽ ഫോണും കൂടി ഓക്കെ മതി, കയ്യിൽ എന്താണ് നോക്കൂ. സിഗരറ്റ് ആണുള്ളത് അല്ലേ? അതെ, മൊബൈൽ ഫോണും കൂടി എന്തെങ്കിലും നമുക്ക് ദൈവകാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ സിഗരറ്റോ? അതാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ പുറത്തുള്ള അവരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് എന്താണ്? കാഷായ വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട്, എന്നാൽ കമണ്ടലുമാരി വെച്ചിട്ടുണ്ട് അല്ലെ, ഭിക്ഷ യാചിക്കാൻ വേണ്ടിയുള്ളതുമാരി, അല്ലെങ്കിൽ ഇതായിട്ട് വെക്കാനുള്ള പാത്രമൊക്കെ കയ്യിലുണ്ട്. പക്ഷേ അയാളുടെ ആഗ്രഹങ്ങൾ എന്തെങ്കിലും മാറിയിട്ടുണ്ടോ? ഉള്ളിൽ നിന്ന് വിരക്തി വന്നിട്ടുണ്ടോ? കാരണം ഈ ഒരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ബഹുമാനം തോന്നും. നമ്മൾ കയ്യിലും ഒരു സന്യാസ വേഷമൊക്കെ ധരിച്ചു വന്നു കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരു ഭിക്ഷ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് കൊടുക്കും അല്ലെ? ഒരു കോയിനാണെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കും. കാരണം ഇല്ലാണ്ട് നമ്മൾക്കൊരു കഷ്ടമാണ്. അയ്യോ, ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് എന്ന് നമ്മൾ വിചാരിക്കും. അപ്പൊ ഇതിനിപ്പോ ഒരു വരുമാന മാർഗമായിട്ട് കാണുകയാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് കപടതയാണ് അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു അഭിനയം മാത്രമാണ്. ഇങ്ങനത്തെ ആൾക്കാരെയാണ് പ്രിറ്റൻഡർ എന്ന് പറയും. അഭിനയിക്കുന്ന ആൾക്കാർ, അതായത് പുറത്ത് ഒരു വേഷം കാണിച്ചു കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ പറ്റിക്കുകയാണ് ഇവർ ചെയ്യുന്നത് അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഈ സന്യാസം ചെയ്യുന്ന ആൾക്കാർ പൂർണ്ണമായും വിരക്തി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കും എന്നുള്ളത് കാണിച്ചു തരികയാണ് കേട്ടോ. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലതു തന്നെ, എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? കർമ്മത്യാഗത്തിനേക്കാൾ ഉത്തമം എന്താണ്? ഭക്തിയുത സേവന കർമ്മമാണ്. അപ്പൊ എന്താണ്? അപ്പൊ കർമ്മത്യാഗം എന്ന് പറയുന്നതാണ് ഈ ഒരു സന്യാസം എന്ന് പറയുന്നത്. അർജുനൻ ആദ്യം ആഗ്രഹിച്ചു അല്ലെ, എന്താണ്, എനിക്ക് എന്റെ സഹോദരങ്ങളാണ്, അവരെത്ര ക്രമികളാണെന്നുണ്ടെങ്കിലും എനിക്ക് അവരെ കൊല്ലാൻ താല്പര്യമില്ല, അവിടെ എനിക്ക് രാജ്യം വേണ്ട, എന്നെ അവർ കൊന്നാലും കുഴപ്പമില്ല എന്ന് ആദ്യം പറയും. അത് കഴിഞ്ഞിട്ട് പറയും, ഞാൻ വേണ്ട, ഞാൻ യുദ്ധമൊന്നും ചെയ്യുന്നില്ല, ഞാൻ കാട്ടിൽ പോയിക്കോളാം, ഭിക്ഷ യാചിട്ട്. ഇപ്പോ പ്രശ്നം എന്താണ്? കൃഷ്ണൻ വന്നു കഴിഞ്ഞിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ഒരു 5 ഗ്രാമെങ്കിലും കിട്ടിയാൽ മതി, ഓരോ ഗ്രാമത്തിൽ ഓരോരുത്തർ ഇന്നോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അതിന് വേണ്ടിയിട്ട് കൃഷ്ണൻ പോകുന്നുണ്ടല്ലേ, ദൂത് പോകുന്നുണ്ട്. പക്ഷെ ദുര്യോധനൻ സമ്മതിക്കുന്നില്ല. അപ്പോ ഇവർക്ക് എന്താണ്, ഭരിക്കാൻ ഒരു സ്ഥലമില്ല, ഇരിക്കാൻ ഒരു സ്ഥലമില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ യുദ്ധം ചെയ്യേണ്ടി വരുന്നത് അല്ലെ? പക്ഷെ വലിയ വലിയ ഉദ്ദേശങ്ങളാണ് അതിന് പിന്നിലുള്ളത്. ഭഗവാന്റെ പ്ലാൻ വേറെയാണ്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം, പാണ്ഡവരെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? അവർക്ക് രാജ്യം ലഭിക്കണം, അതുകൊണ്ടാണ് അല്ലെ? അപ്പൊ അതിന് പകരം അർജുനൻ എന്താണ് പറയുന്നത്? എനിക്ക് വേണ്ട, ഇപ്പൊ 5 രാജ്യം തരാൻ പറ്റില്ല എന്നല്ലേ പറയുന്നുള്ളൂ. കാട് നമ്മുടെ സ്വന്തമല്ലേ, ഞങ്ങൾ കാട്ടിൽ പോയി ഇരുന്നോളാം. ഇത്ര കാലം കാട്ടിലല്ലേ ഉണ്ടായിരുന്നത്, 12 കൊല്ലം. അപ്പൊ ഞാൻ ഭിക്ഷ യാചിച്ചിട്ടാണെങ്കിലും അവിടുത്തെ ഈ ഫലങ്ങളും അതൊക്കെ ഭക്ഷിച്ചിട്ട് ഞാൻ ജീവിച്ചോളാം എന്ന് പറയുന്നുണ്ട് അർജുനൻ. ആരോട്? കൃഷ്ണനോട് പറയുന്നുണ്ട്. അപ്പോ അതിനെയാണ് ഭഗവാൻ ഇവിടെ ശരിക്കും ഖണ്ഡിക്കുന്നത്. എന്താ പറയുന്നത്? കർമ്മ പരിത്യാഗത്തിനേക്കാളും ഉത്തമം അതാണ്. കർമ്മ പരിത്യാഗം എന്ന് പറയുന്നത് ചെയ്യാം. എങ്ങനെയാണെങ്കിൽ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അവതാരമാണ്. ഈ നമ്മളുടെ ഈ യുഗത്തിൽ 500 കൊല്ലം മുമ്പാണ് ജനിച്ചത്. പക്ഷേ ചൈതന്യ മഹാപ്രഭു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വളരെ അടുത്ത് വെച്ചിട്ടാണ്. അവർ ആദ്യ ഭാര്യ മരിക്കും, എന്നിട്ട് രണ്ടാമത്തെ കല്യാണം കഴിക്കും. ആ രണ്ടാമത്തെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് അത് ഒരു 20-21 വയസ്സിൽ കല്യാണം കഴിച്ചിട്ടുണ്ടാവും, 22 വയസ്സിലോ 24-ാമത്തെ വയസ്സിലാണ് ചൈതന്യ മഹാപ്രഭു എന്ത് സ്വീകരിക്കുന്നത്? സന്യാസം സ്വീകരിക്കുന്നത്. അപ്പോ അത് ഭഗവാനാണ്. ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്? നമ്മള് ഭക്തന്റെ രൂപത്തില് എങ്ങനെയായിരിക്കണം നമ്മളെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവരുടെ ഉള്ളിൽ എന്ന് പറയുന്നത് എപ്പോഴും വിരക്തിയാണ്.
ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഇതിനോടും അറ്റാച്ച്മെന്റ് ഇല്ല. നമ്മളൊരു ഗൃഹസ്ഥത കാണിക്കുന്നതും നമ്മളൊരു ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞിട്ടാണ് വാനപ്രസ്ഥത്തിലേക്ക് വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് സന്യാസത്തിലേക്ക് വരുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു ഹയർ കോസിന് വേണ്ടിയിട്ട് പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച് വിരക്തിയോട് കൂടിയിട്ട് നമ്മൾക്ക് ഇരിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ഒരാൾ സന്യാസം സ്വീകരിച്ചത് കൊണ്ട് കുഴപ്പമില്ല. കാരണം ഇപ്പോഴും നമ്മൾ ഇസ്കോണിലൊക്കെ കാണാം, എല്ലാ ടെമ്പിൾ പ്രസിഡന്റുകളും നമ്മുടെ ബ്രഹ്മചാരികളായിരിക്കും. അവര് സന്യാസ രൂപത്തിൽ സന്യാസം വരിച്ച ആൾക്കാരാണ്. അപ്പൊ അവര് ചെറുപ്രായം തന്നെയാണ് ഉണ്ടാവുക, അത്രയധികം പ്രായമായ ആൾക്കാരൊന്നും ആയിരിക്കില്ല. അപ്പൊ അവര് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭഗവാന്റെ സന്ദേശം എല്ലായിടത്തും പ്രചരിപ്പിക്കണം, അവർക്ക് വേറെ ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഇവിടെ അർജുനൻ എന്ന് പറയുന്നത് ഗൃഹസ്ഥനായ അർജുനനാണ് എന്ത് പറയുന്നത്, ഞാൻ അവരെ കൊല്ലാൻ മടിച്ചു കഴിഞ്ഞിട്ട് പോവാന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളില് ഒരു ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞിട്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നശിക്കണമെങ്കിൽ, ഇപ്പൊ നമ്മളോടൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ പറയുകയാണ് എനിക്ക് കുറെ കടമുണ്ട്, അപ്പൊ ആരെങ്കിലും അത് കഴിഞ്ഞിട്ട് എന്നെ പിടിച്ചു കൊണ്ടുപോകും അല്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കും, അത് കാരണം കൊണ്ട് ഞാൻ പോയി ഒരു സന്യാസിയുടെ ഏതെങ്കിലും ആശ്രമത്തിൽ പോയി ഇരിക്കാൻ പോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ നശിച്ചിട്ടാണോ നമ്മൾ പോകുന്നത്? ഹരേ കൃഷ്ണ. അല്ല അല്ല, എല്ലാ ആഗ്രഹങ്ങളും വേറെ വഴിയില്ല. അയ്യോ മരിക്കുമോ എന്നുള്ളൊരു പേടിയോടാണ് നമ്മൾ പോകുന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ സന്യാസം കൊണ്ട് കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതാണ് കർമ്മ പരിത്യാഗം എന്ന് പറയുന്നത്. അതിനേക്കാളും നല്ലത് എന്താണ്, എല്ലാം ഭഗവാന് സമർപ്പിച്ച് കർമ്മം ചെയ്യുക, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള മാതിരി, അതാണ് ഉത്തമം എന്നാണ് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കുന്നത്, ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നൃഗ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഒരു രാജാവിന്റെ കഥയാണ് കേട്ടോ ഇവിടെ. ഈ നൃഗ എന്ന് പറഞ്ഞ രാജാവ് വളരെ ധർമ്മിഷ്ഠനായിരുന്നു. പേരാണ് അത്രയും ശിബി രാജാവിനെ പോലെ തന്നെ അത്രയും ധർമ്മിഷ്ഠനാണ്, ആർക്ക് എന്ത് ചോദിച്ചാലും കൊടുക്കും എന്നുള്ള മാതിരി. അപ്പൊ ഈ രാജാവ് എല്ലാ ദിവസവും എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ പശുക്കളെയൊക്കെ ദാനം ചെയ്യും. അപ്പൊ പശുക്കളെ ദാനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വൈകുണ്ഠത്തിലേക്ക് പ്രവേശനം കിട്ടും എന്നാണ് പറയുക, മോക്ഷം കിട്ടും എന്നാണ് പറയുക, ഭഗവാന്റെ നാമത്തിലേക്ക് പോവാം എന്നാണ്. വൈകുണ്ഠത്തില് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരണ്ടെന്നാണ്. വീണ്ടും ഈ സൈക്കിളില് നമ്മൾക്ക് ജനനവും മരണവും ഒന്നുമില്ല, വാർദ്ധക്യവും ദുഃഖമൊന്നും ഇല്ലാത്ത ഒരു നല്ല അവസ്ഥയിലേക്ക് നമ്മൾക്ക് പോവാം എന്നാണ് കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് പശുദാനം കൊടുക്കാറുണ്ട്. ഒരു ദിവസം എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ, പക്ഷേ ആ രാജാവിന്റെ ഉള്ളിൽ ഒരു ഇതുണ്ട്, ഞാൻ വലിയ ദാനധർമ്മിഷ്ഠനാണ്, അപ്പൊ എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നു. അപ്പൊ അങ്ങനെ എല്ലാവരും പറയും, അയ്യോ രാജാവ് അത്രയും നല്ല ആളാണെന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും ദാനം ചെയ്യണം തോന്നൂലേ നമ്മൾക്ക് ആ പേര് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നൃഗരാജാവ് ഒരു ദിവസം ഇങ്ങനെ ഒരു ബ്രാഹ്മണന് പശുക്കളെ ദാനം ചെയ്യാണ്. കുറേ പശുക്കളെ കൊടുക്കും കേട്ടോ. അപ്പൊ ഈ പശുക്കളുടെ സ്വഭാവം അറിയാലോ. അപ്പൊ ഈ കൊണ്ടുപോണതിന്റെ ഇടയിൽ, ബ്രാഹ്മണൻ കൊണ്ടുപോണതിന്റെ ഇടയിൽ ഒരു ഹരേ കൃഷ്ണ കേൾക്കാൻ സാധിക്കുന്നില്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ എന്താണ്, എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കൂ കേട്ടോ. ഒന്നും പറയാനില്ലെങ്കിൽ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുധാകരനല്ലേ അദ്ദേഹത്തിന്റെ പേര് നോട്ടീസിൽ വെച്ചു. അപ്പൊ ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ എന്താണ് പറയുന്നുണ്ടെങ്കിൽ, അപ്പൊ നൃഗ എന്ന് പറയുന്ന രാജാവ് അപ്പൊ ഈ ഒരു ബ്രാഹ്മണന് പശുക്കളെ കൊടുക്കൂലോ, പശുക്കളുടെ സ്വഭാവം അറിയാലോ. ഈ പശുക്കളെ കൊണ്ടുപോണതിന്റെ ഇടയിൽ കുറെ പശുക്കളുണ്ടല്ലോ, ബ്രാഹ്മണനും ഈ പശുക്കൾക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ് അല്ലെ. അതിൽ ഒരു പശു എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വിട്ടുപോയി രാജാവിന്റെ രാജകൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു പോകും. പശുക്കൾ എങ്ങനെയാണ് സാധാരണ, എങ്ങനെ മേയാൻ വിട്ട് കഴിഞ്ഞാലും ഏത് വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ സന്ധ്യയാകുമ്പോൾ വരും അല്ലെ, അങ്ങനെയാണല്ലോ അവരുടെ സ്വഭാവം ഉണ്ടാവുക. അപ്പൊ ഈ രാജകൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു പോകും. ഇത് രാജാവിന് അറിയില്ലല്ലോ, അതുപോലെ ഈ ബ്രാഹ്മണനും അറിഞ്ഞിട്ടില്ല. ബ്രാഹ്മണൻ വീട്ടിൽ പോയി കഴിഞ്ഞ് നോക്കുമ്പോ ഒരു പശുവിന്റെ എണ്ണം കുറവാണ്. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഓക്കെ, അന്ന് രാത്രി ആയിക്കണോ, ആ പിറ്റേ ദിവസം രാവിലെ തന്നെ എണീച്ച് രാജകൊട്ടാരത്തിലേക്ക് വരികയാണ്. ആ പശു എവിടെ എത്തിക്കണ രാജാവിനോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇത് വേണമെന്ന്. അപ്പൊ അവിടെ എന്താ നടക്കണമെന്നുണ്ടെങ്കിൽ, രാജാവ് അന്ന് വേറൊരു ബ്രാഹ്മണന് പശുക്കളെ കൊടുക്കുകയാണ്. അതില് ഈ തലേ ദിവസം ഈ ബ്രാഹ്മണന് കൊടുത്ത് ഈ പശു പെടും. ഓക്കെ. എന്നിട്ട് അയാൾ അതും കൊണ്ട് പോവുകയാണ്. അപ്പൊ പക്ഷെ ഈ ആദ്യത്തെ ബ്രാഹ്മണന് ഭയങ്കര ഷാർപ്പാണ്. അയാൾക്ക് വേഗം മനസ്സിലായി ഈ പശു ഇന്നലെ എന്റെ കൂടെ ഉണ്ടായിരുന്നതാണ് എന്നുള്ളത്. വേഗം അയാളെ നിർത്തിയിട്ട് പറയും, ഈ പശു എന്റേതാണ്, നിങ്ങൾ എനിക്ക് തരണം എന്ന് പറയും. അപ്പൊ രണ്ടാമത്തെ ബ്രാഹ്മണൻ പറയും, എനിക്ക് രാജാവ് തന്നതാണ്, അത് എന്റെ പശുവാണ്. പിന്നെ വാഗ്വാദാവും. അത് കഴിഞ്ഞ് അവർ രാജാവിന്റെ അടുത്തെത്താണ്. എന്നിട്ട് രാജാവിനോട് പറയും, രണ്ടുപേരും പറയും ഇത് അവരവരുടെ പശുവാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നവും. അപ്പൊ രാജാവിന് മനസ്സിലായി അബദ്ധം പറ്റി, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അയാളുടെ തെറ്റുമല്ലല്ലോ, രാജാവിന് കുറ്റം പറയാൻ പറ്റുമോ ഈ കാര്യത്തില്? അപ്പൊ രാജാവ് പറയും ആദ്യത്തെ ബ്രാഹ്മണനോട്, ശരി ഞാൻ അയാൾക്ക് പകരം ഒരു 100 പശുക്കളെ നിങ്ങൾക്ക് തരാം, എക്സ്ട്രാ തരാം. അപ്പോ അതും കൊണ്ട് പോകും, സന്തോഷമായിട്ട് പോകും എന്ന് പറയും. നിങ്ങൾക്ക് ഒരു പശു അല്ലേ എന്ന് പറയും. അപ്പൊ ബ്രാഹ്മണനെ പൊറിക്കും വാശിയായി, അല്ല എനിക്ക് ആ പശു തന്നെ വേണം എന്ന് പറയും. അപ്പൊ ഇനി രണ്ടാമത്തെ ബ്രാഹ്മണൻ എന്ത് പറയും? അപ്പൊ അയാളോടും പറയും, നിങ്ങൾക്ക് ഞാൻ വേറെ 100 പശുക്കളെ തരാം. അപ്പൊ അയാളും പറയും, വേണ്ട എനിക്ക് അതേ പശു തന്നെ വേണം എന്ന് പറയും. അപ്പൊ രാജാവിന് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ആ കാര്യത്തില്. അപ്പൊ ഇവര് രണ്ടുപേരും എന്നിട്ട് ശപിക്കുകയാണ് ആ രാജാവിന്. അപ്പൊ ഒരു പശുവിനെ
രണ്ടുപേർക്ക് ദാനം കൊടുത്ത രാജാവല്ലേ, അത് കാരണം കൊണ്ട് അത്രയും ഓർമ്മശക്തി കുറവായത് കൊണ്ട് അങ്ങനത്തെ ഒരു ജീവിവർഗത്തിൽ ജനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പല്ലിയുടെ പല്ലി ഓന്ത് എന്നുള്ളതിലാണ് പറയുക. സാധാരണ ഓന്ത് നമ്മൾ നിറം മാറും എന്നൊക്കെ പറയില്ലേ. അപ്പൊ ഒരു വലിയ പല്ലിയുടെ രൂപത്തിലാണ് കേട്ടോ ഈ രാജാവ് ജനിക്കുകയാണ്. അപ്പൊ ആലോചിക്കണം, ഇപ്പൊ നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണെന്നുണ്ടെങ്കിൽ, അത് കഴിഞ്ഞു എന്നിട്ട് പക്ഷെ ഈ രാജാവിന് മോക്ഷം കിട്ടും എങ്ങനെ? അവര് വൃന്ദാവനത്തിലെ ഒരു കിണറിന്റെ ഉള്ളിലാണ് ഇത് കിടക്കുന്നത്. അപ്പൊ അവിടുത്തെ കുട്ടികൾ ഗൗപന്മാരും കൃഷ്ണനും കൂടി കളിക്കുമ്പോ ഈ കുട്ടികൾ വന്ന് കാണും ഈ പല്ലിയെ ഇങ്ങനെ രക്ഷപ്പെടുത്താനായിട്ട് കുറെ നോക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. എന്നിട്ട് ഭഗവാനല്ലേ, ഭഗവാന് കൈ എത്ര വേണമെങ്കിൽ നീളുമല്ലോ. അപ്പൊ ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് ആ പല്ലിയെ ഇതാവുകയാണ്. അപ്പൊ എന്നിട്ട് മോക്ഷം കിട്ടുകയാണ് ആ രാജാവിന്. ഇതാണ് കഥ. പക്ഷെ ഇതിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കേണ്ട പാഠം? നമ്മൾ എത്ര ദാനം കൊടുക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഉള്ളിലത്തെ ഒരു ഭാവം അത് ഭഗവാൻ സമർപ്പിച്ച് ഭഗവാൻ സേവനമായിട്ട് ചെയ്യുകയായിരുന്നു ദുർഗാരാജാവ് എന്നുണ്ടെങ്കിൽ ഈ ഒരു അബദ്ധം വന്നിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഉള്ളിൽ എന്തുണ്ടായിരുന്നു? ഒരു ചെറിയ അഹങ്കാരം ഉണ്ടായിരുന്നു, ഞാൻ വലിയ ദാനധർമ്മിഷ്ഠനാണ്, ഇതിനെ പോലെ വേറെ ആരും ഇല്ല എന്നുള്ളത്. അപ്പൊ അതിനുള്ള ഒരു പനിഷ്മെന്റ് ആയിട്ടാണ് ഇങ്ങനത്തെ ഒരു ശിക്ഷ കിട്ടുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും മറ്റുള്ളവർക്ക് ഒരു ദാനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും എന്ത് മനോഭാവമാണ് ഉണ്ടാവേണ്ടത്? ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളതാണ്, ഭഗവാന്റെ പ്രജകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുകയാണ്, ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യാണ്. ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ചേക്കണ ഒരു ഡ്യൂട്ടി നമ്മൾ നിന്ന് ചെയ്യുന്നു എന്നുള്ളത് മാതിരിയാണ്. ഇപ്പൊ ഒരു ബാങ്കിൽ വന്നു കഴിഞ്ഞിട്ട് കാഷ്യർ ഉണ്ടാവും അല്ലെ, ഒരു കാഷ്യർ ഉണ്ടാവും, അയാള് എത്രയോ പൈസ ഉണ്ട്, ഉറപ്പല്ലേ? ഹരേ കൃഷ്ണ. അതെ. അല്ലെ, കാഷ്യർ പണി എന്താ? പൈസ എണ്ണിക്കൊണ്ടിരിക്കുക അല്ലെ. ആ പൈസ എണ്ണലാണ് ആ ഒരു അവരെ പണിയുള്ളത്. അപ്പൊ ഈ പൈസ എണ്ണിക്കൊണ്ടിരിക്കുമ്പോ അതിൽ തോന്നുന്നുണ്ട്, ഇപ്പൊ ചിലപ്പോൾ ലക്ഷക്കണക്കിന് പൈസകൾ അവരുടെ കയ്യിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അതൊക്കെ എന്റെ പൈസയാണെന്ന് ആ കാഷ്യർക്ക് വിചാരിക്കാൻ പറ്റുമോ? ഇല്ല. ആ കാഷ്യർക്ക് അറിയാം ഇത് എന്റെ പൈസയല്ല, അതിൽ ഒരു പൈസ പോലും എന്റെ അല്ല എന്നുള്ളത് കാഷ്യർക്ക് അറിയാം. ആ ഒരു ബോധത്തോടു കൂടി തന്നെയാണ് ആ കാഷ്യർ ഓരോ ദിവസവും പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല ഒരു ദിവസം എന്റെ പൈസയാണെന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവുക? അയാൾ ജയിലിൽ പോണ്ടി വരും അല്ലെ, ഉറപ്പല്ലേ? അങ്ങനെയാണ് ഉണ്ടാവുന്നത് കണ്ടുപിടിച്ചു കഴിഞ്ഞാല്. അപ്പൊ എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെങ്കിൽ അതുപോലെയാണ് നമ്മൾക്ക് ലഭിക്കുന്ന ഓരോ സാധനങ്ങളും. എല്ലാം ഭഗവാൻ നമ്മൾക്ക് തരുന്നതാണ്. ഭഗവാൻ നമ്മൾക്ക് ഉപയോഗിക്കാൻ തരുന്ന സാധനങ്ങള് മറ്റുള്ളവർ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ആ രീതിയിൽ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. നിത്യസന്യാസി യോനത്യേഷ്ടീന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ ദുഃഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മഫലങ്ങള് ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ഒരാളാണ് നിത്യസന്യാസി. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ ആഗ്രഹിക്കില്ല എന്ന് പറയുന്നത്? ഓക്കെ, എന്താണ് വെറുക്കുക എന്ന് പറയുമ്പോ ആർക്കെങ്കിലും പറയാൻ സാധിക്കോ? ഹരേ കൃഷ്ണ. എന്ത് വന്നു കഴിഞ്ഞാലും എന്താ കാരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ അതേ പോയിന്റ് തന്നെയാണ്. നമ്മൾ വേറൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ അതില് നല്ലത് വന്നു കഴിഞ്ഞാൽ ചീത്ത വന്നു കഴിഞ്ഞാലും അവരുടെയാണ്, നമ്മളുടെ അല്ല അതിന്റെ ഫലം എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുമ്പോൾ അത് നല്ലത് നടന്നാലും ചീത്ത നടന്നു കഴിഞ്ഞാൽ ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസമാണ് അവർക്ക്. സ്വന്തമായിട്ടുള്ള ആഗ്രഹങ്ങളില്ല. അപ്പൊ അങ്ങനത്തെ ഒരാളെയാണ് നിത്യസന്യാസി എന്ന് പറയുന്നത്. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാൻ എനിക്ക് തന്ന ഡ്യൂട്ടിയാണ്, ഈ ഒരു ജന്മം എനിക്ക് തന്നത് ഭഗവാനാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാടകം, ഒരു ഡ്രാമ എന്ന് വെച്ചോളൂ. ഓക്കെ, അതില് ഒരു ക്യാരക്ടർ അപ്പൊ നമ്മൾ അഭിനയിക്കുകയാണ്. അതിൽ അയാൾ പണക്കാരനാവാം, ഒരു കൊള്ളക്കാരനാവാം, വളരെ ചീത്ത സ്വഭാവമുള്ള ഒരാളാവാം, അത്രയും നല്ല സ്വഭാവമുള്ള ഒരാളാവാം. പക്ഷെ അതെന്തെങ്കിലും അയാളുടെ ഭൗതിക ജീവിതത്തിനെ ബാധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ക്യാരക്ടറാണ്. ഇപ്പൊ നമ്മൾക്ക് ഇഷ്ടമുള്ള കുറെ നടന്മാരുണ്ട്, മമ്മൂട്ടി ഉണ്ടാവും, മോഹൻലാൽ ഉണ്ടാവും, നിറയെ പേരുണ്ട് അല്ലെ. അപ്പൊ അവര് ഓരോ ക്യാരക്ടർ എന്ന് പറയുന്നതും അവരുടെ യഥാർത്ഥ ജീവിതവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ചെയ്യും. അപ്പൊ ഇവിടെ ഭഗവാൻ നമ്മളോട് എന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴും ഒരു ബോധം ഉണ്ടാവണം, ഈ ശരീരം എന്ന് പറയുന്നത് ഈ ജന്മത്തില് നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു വേഷം മാത്രമാണ്. നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നതാണ് സ്ഥിരം എന്നുള്ളത് നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞു അല്ലെ. ആ ആത്മാവും നമ്മുടെ ഈ ശരീരമായിട്ട് ഒരു ബന്ധവുമില്ല. കാരണം ഈ ജന്മത്തിൽ നമ്മൾക്ക് അഭിനയിക്കാനുള്ള ഒരു റോള് മാത്രമാണ് അത്. ഈ റോള് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഈ ശരീരം നശിക്കും, നമ്മുടെ ആത്മാവ് പുറത്തേക്ക് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരമോ ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഏതാളുകളായിട്ടും അവിടെ ബന്ധമില്ല. ഇപ്പൊ നമ്മുടെ ക്യാരക്ടറിൽ വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോ നമ്മളൊരു നാടകത്തിൽ അഭിനയിക്കുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവുമാവും അഭിനയിക്കുന്നത്. പക്ഷെ അതിലെ ക്യാരക്ടർ വന്നിട്ട് ഒരു സിസ്റ്ററായിട്ടും അഭിനയിക്കുന്നുണ്ടാവുക.
അത് യഥാർത്ഥ ജീവിതത്തിൽ ഒരു ബന്ധവുമില്ല അല്ലെ, അവർ അഭിനയിക്കുന്നതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ അങ്ങനെ വേർതിരിച്ച് കാണാനായിട്ട് നമ്മൾക്ക് പറ്റണം. അങ്ങനെ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അപ്പൊ നമ്മൾക്ക് എന്ത് ദുഃഖം വന്നു കഴിഞ്ഞാലും നമ്മൾക്ക് അറിയാം എന്തെന്ന്, ഇത് താൽക്കാലികം മാത്രമാണ്, ഇതൊരു റോള് മാത്രമാണ്, നമ്മുടെ യഥാർത്ഥ ജീവിതം ഇവിടെയല്ല, ഭഗവാന്റെ അടുത്താണ്. അങ്ങനത്തെ ബോധം വന്ന ആൾക്കാരാണ് ആര്, നിത്യസന്യാസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ദുഃഖം വന്നാലും സുഖം വന്നു കഴിഞ്ഞാലും ഒന്നും ദുഃഖം വന്നു കഴിഞ്ഞാൽ ഓവറായിട്ട് ദുഃഖിക്കൂല, സന്തോഷം വന്നാൽ ഓവറായിട്ട് സന്തോഷിക്കൂല. എല്ലാം ഭഗവാന്റെ പ്ലാൻ ആണെന്ന് അവർക്ക് അറിയാം. നമ്മളൊക്കെ അഭിനയിക്കാനുള്ള ഒരു റോള് മാത്രമാണ് ഈ ജീവിതം എന്നുള്ളതും അവർക്കറിയാം. അതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാർക്ക് ഒരിക്കലും കർമ്മഫലങ്ങൾ വരില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവര് മോക്ഷമടയും. അപ്പൊ അവർക്ക് ആരോടും വെറുപ്പൊന്നും തോന്നില്ലല്ലോ. ഒരു സിനിമയിലത്തെ ക്യാരക്ടർ അഭിനയിക്കുന്ന ഒരാൾക്ക് മോഹൻലാലിന്റെ എന്താണ് ശത്രുവായിട്ടാണ് ലാലു അലക്സ് വന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഒരുമാതിരി സിനിമകൾ കാണുന്ന ആളുകളായിരിക്കും എന്നുള്ളത് കൊണ്ടാണോ ഞാനത് പറയുന്നത്. അപ്പോ ആ ആള് അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ അത് ആ നാടകം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിനിമ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മോഹൻലാലും ലാലു അലക്സ് തമ്മിൽ എന്തെങ്കിലും ശത്രുതയുണ്ടോ? ഇല്ല. ഇല്ല അല്ലെ. ആ രീതിയിലാണ് നമ്മളുടെ ലൈഫും. നമ്മൾ ഈ റോളിലാണ് നമ്മൾക്ക് പലരോടും വെറുപ്പ് തോന്നുന്നത്, പലരോടും ഇഷ്ടം തോന്നുന്നത്. നമ്മുടെ യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് ഭഗവാന്റെ ധാമത്തിലാണ്. സന്യാസസ്തു മഹാഭാഗോ ദുഃഖമാപ്തോ മയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ അജിരേണാദി ഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഇനി അടുത്തത് എന്താ പറയുന്നത്, സന്യാസസ്തു മഹാഭാഗോ, എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്ന് വിചാരിക്കൂ. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ ഇന്നലെ വിശ്വാമിത്രന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനെ ബന്ധപ്പെടുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾക്ക് സന്തുഷ്ടി ലഭിക്കും. എന്തുകൊണ്ടാണ് ഭഗവാനെ ബന്ധപ്പെടുത്താണ്ട് നമ്മൾക്ക് സന്തുഷ്ടി ലഭിക്കില്ല എന്ന് പറയുന്നത്? ഹരേ കൃഷ്ണ. എന്തായിരിക്കും കാരണം? കാരണം ശാശ്വതമായിട്ടുള്ള സന്തോഷം ആരുടെ കയ്യിലാണുള്ളത്? ഭഗവാന്റെ കയ്യിലാണുള്ളത്. ആ ഭഗവാനാണ് നമുക്ക് സന്തോഷമായാലും ദുഃഖമായാലും തരുന്നത്. നമ്മുടെ ഉള്ളിലത്തെ ഒരു ഭാവം മാത്രമാണ് സന്തോഷം എന്ന് പറയുന്നത്. ഇപ്പൊ അതെങ്ങനെയാ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾക്കൊരു ഭക്ഷണം വെച്ചോളൂ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ് എനിക്ക് മുമ്പിൽ ഇരിക്കുന്നത്. ഓക്കെ, അത് കഴിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ് അല്ലേ. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു ഭക്ഷണ പദാർത്ഥമാണ് മുമ്പിൽ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലോ സന്തോഷം ഉണ്ടാവില്ല. ഉണ്ടാവില്ല. അയ്യോ, എങ്ങനെയാണ് നമ്മള് ഇപ്പൊ അമ്മമാര്, കുട്ടികളൊക്കെ ആണെങ്കിൽ അമ്മമാരൊക്കെ ചീത്ത വിളിക്കുക, അമ്മ എന്താ ഉണ്ടാക്കി വെച്ചേക്കണെന്നൊക്കെ പറയും അല്ലേ. എന്നാൽ അവർക്ക് ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിലോ എത്ര കഴിച്ചാലും മതിയാവില്ല എന്ന മാതിരി അവർ കഴിച്ചുകൊണ്ടിരിക്കും. അതുപോലെയാണ്. അപ്പോ നമ്മളുടെ എന്നാൽ ഇപ്പൊ നമ്മൾക്ക് എനിക്ക് വന്നു കഴിഞ്ഞാൽ ബിരിയാണി ഇഷ്ടമല്ല, എനിക്ക് സ്പൈസ് ഉള്ള ഇത് സാധനം ഇഷ്ടമല്ല എന്ന് വെച്ചോളൂ. അപ്പൊ അത് കഴിക്കുന്നതിനേക്കാളും ഒരു വൈറ്റ് റൈസോ ഒരു കേർഡ് റൈസോ അല്ലെങ്കിൽ തൈര് ചോറോ കഴിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ബിരിയാണി എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടാവില്ല. ഓക്കെ, കറക്റ്റ് അല്ലേ. എന്നാൽ എന്റെ മകൻ അപ്പുറത്തിരിക്കുന്ന മകന് സ്പൈസ് ഭയങ്കര ഇഷ്ടമാണ്, അവന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ അവൻ ബിരിയാണിയാണ് രുചിച്ച് കഴിക്കുക അല്ലേ. അപ്പൊ ഓരോരുത്തർക്ക് അനുസരിച്ചും ആ സന്തോഷം വരുന്നതും പോകുന്നതും വ്യത്യാസമുണ്ട്. മനസ്സിലാവുണ്ടോ പറയണത്? ഒരാൾക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ മറ്റേയാൾക്ക് സന്തോഷം ആവണമെന്നില്ല. അല്ലേ, അങ്ങനെയാണ്. അപ്പൊ ആ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ അവസ്ഥയാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ നിരന്തരമായിട്ടുള്ള സന്തോഷം നമുക്ക് ലഭിക്കണമെങ്കിൽ എന്ത് വേണം? അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മാത്രമേ വരുള്ളൂ. മറ്റേതെന്ന് പറയുന്നത് ക്ഷണിക നേരത്തേക്ക് മാത്രമാണ് നമ്മൾക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ നമ്മളുടെ സംതൃപ്തി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരു അവസ്ഥയാണ്. ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾക്ക് മഷ്റൂം, ഇപ്പൊ ഞാൻ ഭക്ഷണം പറയണ കാരണം കൊണ്ടാണ് കേട്ടോ പറയണത്. മഷ്റൂം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂണ് അല്ലെ. ആ കൂൺ എന്ന് പറഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചോളൂ കഴിക്കാനായിട്ട്. പക്ഷേ ഒരു തവണ അത് കഴിക്കുമ്പോൾ എനിക്ക് അലർജി വന്നു, സ്കിൻ അലർജി വന്നു കഴിഞ്ഞിട്ട് ദേഹം മുഴുവൻ വീർത്ത് മരിക്കുന്ന അവസ്ഥയിലെത്തി. ഓക്കെ, വായയുടെ അവിടെയൊക്കെ നമ്മൾ ശ്വാസം എടുക്കാൻ പറ്റാണ്ട്. സ്കിൻ അലർജി ഉള്ള ആൾക്കാർക്ക് അറിയാം കേട്ടോ. ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക്, അതിന്റെ അറിയാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല ഞാൻ പറയണത്. പക്ഷേ ഈ നമ്മൾക്ക് എന്തെങ്കിലും ഫുഡ് അലർജിയോ അങ്ങനത്തെ എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ദേഹത്തിൽ മുഴുവൻ ഇങ്ങനെ സ്വെല്ലിങ് മാറി വന്ന് വീർത്ത് ഇങ്ങനെ തൊണ്ടയിലൊക്കെ നമ്മൾക്ക് ചോക്കിങ് മാറി വന്ന് ശ്വാസം മുട്ടുന്ന അവസ്ഥയിലേക്കൊക്കെ പോകും. ചിലർക്ക് മരുന്നിന്റെ അലർജിക്കൊക്കെ അങ്ങനെ വരും. അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾക്ക് വന്നു കഴിഞ്ഞാല് അതേ ഇഷ്ടമുള്ള സാധനം പിന്നെ ആരെങ്കിലും കഴിക്കുവോ? ഒരു തവണ നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ അപ്പൊ അതുവരെ ഇഷ്ടമുള്ള സാധനം അല്ലായിരുന്നേ. അപ്പൊ ആ ഇഷ്ടം എവിടെ പോയി?
പേടി. അപ്പൊ ഏത് നിരന്തരമല്ല. ഇതിപ്പോ എന്തിനാണ് ഞാൻ പറയണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്ടങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതാണ് ഇതെനിക്ക് ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഇഷ്ടമാണെന്ന്. പക്ഷെ അതൊന്നും നിരന്തരമല്ല. അതിന്റെ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളുടെ ഇഷ്ടങ്ങൾ മാറുന്നു, അല്ലേ? പക്ഷെ ഭഗവാനുമായി ബന്ധപ്പെടുത്തി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിരന്തരമാണ്. അപ്പൊ അങ്ങനെ ലഭിക്കുന്ന സന്തോഷം എന്ന് പറയുന്നത് നമ്മൾക്ക് എപ്പോഴും ഉണ്ടാവുന്ന സന്തോഷമാണ്. അത് നഷ്ടപ്പെട്ടു പോകുന്നതല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് കേട്ടോ. ബ്രഹ്മണ്യാധായ കർമാണി സംഘം തെക്തോ കരോതി യഥ ലിപ്യതേ നാസ പാപേന പത്മപത്രം ഇവാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷനെ സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ പത്മപത്രം ഇവാംബസ, പത്മപത്രം എന്ന് പറഞ്ഞാൽ താമരയുടെ ഇല. അപ്പൊ ഒരു താമരയുടെ ഇല, നമ്മൾക്കറിയാം താമര ഉണ്ടാവുന്നത് എവിടെയാണ്? കുളങ്ങളിലാണ്. അപ്പൊ നമ്മൾ പാടങ്ങളിലാണ് കാണുക, അല്ലെ? ആ അതിന്റെ അടിയിൽ എങ്ങനെയായിരിക്കും? ഫുൾ ചളിയായിരിക്കും. പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെല്ലൊക്കെ ഉണ്ടാക്കുന്ന ഇതാവുന്നല്ലേ, വിതയ്ക്കുന്ന സ്ഥലങ്ങളല്ലേ. അപ്പൊ അങ്ങനത്തെ ഭാഗങ്ങളിലാണ് നമ്മൾ ഈ വെള്ളത്തിലാണ് നമ്മൾ ഇങ്ങനത്തെ താമരകൾ കാണുക. അപ്പൊ അതിന്റെ അടിയിൽ മുഴുവൻ അഴുക്കാണ്. നമ്മുടെ കാലത്ത് വെച്ച് കഴിഞ്ഞാൽ പൂഴ്ന്നു പോവും, അല്ലെ? അങ്ങനത്തെ സ്ഥലത്തല്ലേ താമര ഉണ്ടാവുന്നത്. അപ്പൊ ഈ താമര അത്രയും ആ വെള്ളം, അപ്പൊ അതുകൊണ്ട് അത്രയും തെളിഞ്ഞ വെള്ളമായിരിക്കും അവിടത്തെ ഒന്നും നമ്മൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എത്ര ചളിയുള്ള വെള്ളമാണെന്നുണ്ടെങ്കിലും ഈ ഇലയുടെ മേലെ ഒരിക്കലും പറ്റില്ല, അല്ലേ? അതിലൊരു വാക്സ് കോട്ടിംഗ് മാരിയുണ്ട്. അതുപോലെ തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിന് പ്രതികരണങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമ്മളൊക്കെ ആ ദുഷ്കർമ്മ ഫലങ്ങളായാലും സത്കർമ്മ ഫലങ്ങളായാലും നമ്മളെ ബാധിക്കുന്നില്ല. അപ്പൊ ഇവിടെ നമ്മൾ പറയേണ്ട ഒരു പോയിന്റ് ആണ്, കർമ്മങ്ങൾ എന്ന് പറയുന്നത് 3 തരത്തിലാണ്: സകർമ്മം, അകർമ്മം, വികർമ്മം. എന്തൊക്കെയാണ്? സകർമ്മം, അകർമ്മം, വികർമ്മം. വികർമ്മം. സകർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താണ് റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ട്, എന്തെങ്കിലും നമുക്ക് കിട്ടണം എന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണല്ലോ നമ്മളിപ്പോ എല്ലാം ചെയ്യുന്നത്. അങ്ങനത്തെ കർമ്മങ്ങളെയാണ് സകർമ്മങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി വികർമ്മങ്ങൾ എന്ന് പറയുന്നത് ശാസ്ത്രവിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ. അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കുക, ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനത്തെ ശാസ്ത്രങ്ങളിൽ പറയാത്ത, ഇപ്പൊ ഇത്രയും നമ്മൾ കുടിക്കുക, വലിക്കുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ഇതൊക്കെ ശാസ്ത്രത്തിൽ നിഷിദ്ധമാണ് ശരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ വികർമ്മം കൊണ്ട് എപ്പോഴും, വികർമ്മം ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും തമോ ഗുണത്തിലുള്ള ആൾക്കാരാണ്, അസുര ഗുണമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പൊ അതാണ് വികർമ്മം എന്ന് പറയുന്നത്, ശാസ്ത്രങ്ങളിൽ വിരുദ്ധമായി ചെയ്യുന്നത്. ഇനി അപ്പൊ എന്താണ് അകർമ്മം? അപ്പൊ നമ്മൾ പറഞ്ഞു ആഗ്രഹങ്ങൾ കൊണ്ട് നമ്മൾ അത് മറ്റുള്ളവർക്ക് നമ്മൾ ദ്രോഹമൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ നമ്മൾക്ക് ഒരാഗ്രഹം സാധിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അത് ശാസ്ത്രത്തിന് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനത്തെ കർമ്മങ്ങളെ സകർമ്മങ്ങൾ എന്ന് പറയുന്നു. ഇനി ശാസ്ത്ര വിരുദ്ധമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളെ വികർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തായിരിക്കും? ഹരേ കൃഷ്ണ, ആർക്കെങ്കിലും പറയാൻ സാധിക്കോ? കർമ്മങ്ങൾ ഫലം ശാസ്ത്രത്തിനനുസരിച്ച് ശാസ്ത്രത്തിനനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളായിരിക്കണം. പക്ഷെ നമ്മൾക്ക് ഫലം ഇച്ഛയുണ്ടാവാൻ പാടില്ല. നമ്മൾ ഭഗവാനെ സമർപ്പിച്ചാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു പുണ്യകർമ്മങ്ങളുണ്ട്, പാപകർമ്മങ്ങളുണ്ട് എന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ നമ്മൾക്ക് ഇപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഓർഫനേജിലേക്ക് നമ്മൾ പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നു, ഡ്രസ്സ് കൊടുത്ത് സഹായിക്കുന്നു. നമ്മൾ പലപ്പോഴും പുണ്യകർമ്മങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ ഈ പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടുള്ള ദോഷം എന്താണ്? നമ്മൾ പറഞ്ഞു ശരിയാണ്. മറ്റത് എന്താണ് ദോഷകർമ്മങ്ങൾ, പാപകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് നമ്മൾ ചെയ്യാൻ പാടില്ല, അത് കറക്റ്റ്. പക്ഷെ പുണ്യകർമ്മങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്തു കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം വരുന്നത്? സമർപ്പിച്ച് ഫലം ചൂടാവുക. അതോടെ എന്താ ദോഷം നമ്മൾക്ക് വരണേന്ന് പറയൂ? എന്താ ദോഷം? പുണ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളല്ലേ, മറ്റുള്ളവരെ സന്തോഷിക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾക്ക് ദോഷമില്ല, മറ്റുള്ളവർക്ക് ദോഷമില്ല പുണ്യകർമ്മങ്ങളിൽ. ജന്മം എടുക്കണം, വീണ്ടും നമ്മൾ ജന്മം എടുക്കണം എന്നുള്ളതാണ് പുണ്യകർമ്മങ്ങളുടെ ദോഷം. വീണ്ടും ഈ ഭൗതിക ലോകമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തുകയാണ്. നമ്മളുടെ ശ്രമം എന്താണ്? നമ്മൾ ശാശ്വതമായിട്ടുള്ള സന്തോഷമുള്ള സ്ഥലത്തേക്ക് പോകണമെന്നാണ് നമ്മളിപ്പോ ആഗ്രഹിക്കുന്നത്. ഇനി നമ്മൾക്ക് രോഗം വേണ്ട, എന്നിട്ട് പാപം വേണ്ട, പുണ്യം വേണ്ട, ഒന്നും വേണ്ട. നമ്മൾക്കിനി വീണ്ടും ജന്മങ്ങൾ വേണ്ട. നമ്മൾക്ക് എവിടേക്ക് പോകണം? ഭഗവാന്റെ സ്ഥിരമായിട്ടുള്ള സന്തോഷമുള്ള സ്ഥലത്തേക്ക് പോകണം, അല്ലെ? ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾക്ക് പോകണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ പോകണം എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഭൂമിയിലേക്ക് വരാൻ പാടുമോ? ഇല്ല. അപ്പൊ പുണ്യകർമ്മങ്ങളാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താ പ്രോബ്ലം എന്നുണ്ടെങ്കിൽ, ആ പുണ്യകർമ്മങ്ങളുടെ നല്ല ഫലങ്ങൾ അനുഭവിക്കാനായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇവിടേക്ക് വരണം. അപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോഴോ നമ്മൾ എപ്പോഴും പുണ്യാണ് ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? വീണ്ടും നമ്മൾ പാപങ്ങൾ ചെയ്യും. വീണ്ടും നമ്മൾ ഇടയിൽ കൂടെ പാപം ചെയ്യുന്നുണ്ടാവും, അല്ലേ? അപ്പൊ ആ പാപങ്ങൾ അനുഭവിക്കുന്ന
വീണ്ടും വരണം. അപ്പൊ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കണം. അപ്പൊ പുണ്യകർമ്മങ്ങളുടെ ദോഷം അതാണ് കേട്ടോ. ആക്ച്വലി വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്തുമായിട്ട് നമ്മൾ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്, പുണ്യകർമ്മങ്ങളായാലും കർമ്മങ്ങളായാലും. അപ്പൊ ഇത് രണ്ടും അല്ലാത്ത ഒരു അവസ്ഥയാണ് നമ്മൾക്ക് വേണ്ടത്. എന്നാൽ നമ്മളിപ്പോ പുണ്യകർമ്മങ്ങൾ ചെയ്യണം. അതെങ്ങനെ ചെയ്യണം? ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുക, ഭഗവാന് വേണ്ടി ചെയ്യുക. നമ്മൾക്ക് അയ്യോ ഞാൻ നല്ല കാര്യം ചെയ്യുന്നു എന്നുള്ള ഒരു ഭാവത്തോട് കൂടിയിട്ടല്ല, ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാൻ എനിക്ക് തന്നത് ഈ പണം ഞാൻ നല്ലൊരു കാര്യത്തിന് ഉപയോഗിക്കുന്നു. ഭഗവാന്റെ ഒരു മകനോ മകളോ ആണല്ലോ ശരിക്കും അപ്പുറത്തുള്ള ആൾക്കാരും എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളല്ലേ. അപ്പൊ അവർക്ക് വേണ്ടി ചെയ്യുന്നു. ഭഗവാൻ ആദ്യം തന്നെ ഇപ്പൊ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ 100 രൂപ ഒരാൾക്ക് ദാനം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ 100 രൂപ ആദ്യം ഭഗവാന് സമർപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ആ 100 രൂപ അവർക്ക് കൊടുക്കുക. ഭഗവാന് ഞാൻ അങ്ങയുടെ സമ്മതത്തോട് കൂടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ എന്നുള്ള ആ ഭാവത്തോട് കൂടിയിട്ട് വേണം എല്ലാ പുണ്യകർമ്മങ്ങളും ചെയ്യാൻ. അങ്ങനെയാവുമ്പോ എന്തുണ്ടാവില്ല, ഈ താമരയില് ഈ വെള്ളം പറ്റാത്തത് പോലെ ഈ കർമ്മങ്ങളുടെ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. അത് പുണ്യകർമ്മമായാലും പാപകർമ്മമായാലും. യുക്ത കർമ്മഫലം തെക്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. അപ്പൊ സ്ഥിരചിത്തൻ ഇവിടെ അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങൾ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ ഇതെന്താ പറയുക, സ്ഥിരചിത്തനായ ഒരു ഭക്തന്റെ പ്രത്യേകത എന്താണ്? സ്ഥിരചിത്തമാണ്. സ്ഥിരചിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ ഭാവ. അവിടെ ഓവർ സന്തോഷവും ഇല്ല, ഓവർ ദുഃഖവും ഇല്ല. നമ്മൾക്കാണെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യം കിട്ടിയാൽ മതി സന്തോഷിക്കാനല്ലേ, നമ്മൾ എല്ലാവരോടും പറഞ്ഞു നടക്കും. ഒരു ദുഃഖം കിട്ടിയാലും മതി എണ്ണി പറക്കിക്കൊണ്ടിരിക്കും. ഹരേ കൃഷ്ണ. തിരച്ചത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നതോടെ സമ്പൂർണ്ണ സമാധാനമാണെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിക്കും. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. ഒരു കാറില് ഇപ്പൊ 2 വയസ്സുള്ള ഒരു കുട്ടിയാന്ന് വെച്ചോളൂ. കാറിൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ കേട്ടോ അങ്ങനെ എടുത്തോളൂ. ആ ഒരു കുട്ടിയെ വെച്ച് കഴിഞ്ഞിട്ട് ഒരച്ഛൻ വണ്ടി ഓടിക്കുകയാണ് കാറിൽ. ആ കുട്ടി ആ വണ്ടി എവിടേക്കാണ് പോണത്, എപ്പോഴാണ് എത്തണത് എന്ന് വല്ലതും ആലോചിക്കുവോ? ഇല്ല. കാരണം അച്ഛന്റെ കൂടെയാണ് പോണേ, ഒരു ടെൻഷനും ഇല്ല അല്ലെ. അതുപോലെ തന്നെ ഇപ്പൊ ചിലപ്പോൾ ഈ കൊച്ചുകുട്ടികളൊക്കെ പൊത്തിപ്പിടിച്ച് വല്ലാതെ ഹൈറ്റുള്ള ഒരു സ്ഥലത്തേക്ക് കയറും. അത് കഴിഞ്ഞ് അവർക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ അച്ഛൻ കൈ കാണിക്കുകയാണ്, ഇങ്ങനെ കൈ കാണിച്ചിട്ട് മോനെ ചാടിക്കോ എന്ന് പറഞ്ഞാൽ ചാടും ധൈര്യമായിട്ട്. എന്താ കാരണം? അച്ഛൻ സുരക്ഷിതമായിട്ട് കുട്ടിയെ വീടിന്റെ പേടിയൊന്നുമില്ല, കാരണം പൂർണ്ണ വിശ്വാസമാണ് അച്ഛന്റെ മേലെ അല്ലേ. അതുപോലെ തന്നെ ഒന്നാലോചിച്ച് നോക്കൂ. നമ്മള് ഇപ്പൊ ഈ 2 വയസ്സുള്ള ഒരു കുട്ടിക്ക് പകരം ഇപ്പൊ വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരു കൗമാരപ്രായക്കാരനായിട്ടുള്ള ഒരാളാണ് ഇപ്പുറത്തിരിക്കണേ നോക്കൂ, അച്ഛന്റെ ഇപ്പുറത്തിരിക്കാൻ നോക്കൂ, മകൻ വലുതായിട്ട്. അവനാണെങ്കിലോ അവൻ 1008 കാര്യങ്ങൾ പറയും. അച്ഛനെന്താ റൈറ്റിലേക്ക് തിരിഞ്ഞ്, ഇത് ലെഫ്റ്റിലേക്കല്ലേ പോകണ്ടായിരുന്നു. നമ്മൾ ഓരോ ചിലപ്പോൾ മുഴുവനായിട്ട് കാര്യങ്ങൾ അറിയണ്ടാവില്ല, എന്നാൽ ഒരു ഐഡിയ ഉണ്ടാവും, ഇങ്ങനെയൊക്കെയാണ്. അതിന് വെച്ചുള്ള സംശയങ്ങളാണ് മുഴുവൻ. അപ്പോഴേക്കും എന്തായി, ആ കുട്ടിക്ക് അച്ഛന്റെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അച്ഛനാണ് ഓടിക്കുന്നത്, അവിടെ എത്തും എന്നുള്ള ആ ഒരു വിശ്വാസം ആ ചെറിയ കുട്ടിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വലുതാവും തോറും നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഓക്കെ അവരെക്കാളും നമ്മൾ വലിയ ആൾക്കാരാണ്, അപ്പൊ നമ്മൾക്കാണ് കുറച്ചും കൂടി കാര്യങ്ങൾ അറിയുക എന്നുള്ള ബോധത്തിൽ എത്തുമ്പോഴാണ് കൺഫ്യൂഷൻസ് വരുന്നത്. അപ്പൊ ഇവിടെ സ്ഥിരചിത്തനായിട്ടുള്ള ഭക്തനാണ് ഈ 2 വയസ്സുള്ള കുട്ടിമാരെയാണ്. ഭഗവാന്റെ കയ്യിൽ എല്ലാം ഏൽപ്പിച്ചു കഴിഞ്ഞു, ഇനി എല്ലാം ഭഗവാൻ എത്തിച്ചോളും. ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഡ്രൈവറുടെ കാറിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊന്നും ആലോചിക്കില്ല, ഡെസ്റ്റിനേഷൻ എവിടെ എത്തി, അവിടെ ഇറങ്ങുക, അവർക്ക് പൈസ കൊടുക്കണമെങ്കിൽ കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ആലോചിക്കുള്ളൂ അല്ലെ. പക്ഷെ നമ്മളാണ് വണ്ടി ഓടിക്കണേ, നമ്മൾക്ക് യഥാർത്ഥത്തിൽ അറിയുന്നില്ലെങ്കിലോ ഓരോ തവണയും നമ്മൾ GPS നോക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എവിടെയാണ് വണ്ടി, ചിലപ്പോൾ GPS കൊണ്ട് നിർത്തുക ചില പുഴയുടെ അടുത്തായിരിക്കും, അതിൽ വഴി മാറി, അപ്പൊ പിന്നെ വീണ്ടും കൺഫ്യൂഷനായി. നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തോ ഇല്ലെന്ന് പോലും നമുക്ക് കറക്റ്റ് സമയത്ത് എത്തുമോ എന്നുള്ളത് ഒരു ഗ്യാരണ്ടി ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ഭഗവാൻ പറയുന്നത് ഒരു എക്സ്പേർട്ട് ഡ്രൈവറാണ്, നമ്മളുടെ ഭൂതവും ഭാവിയും എല്ലാം അറിയുന്നത് ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ കയ്യിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതിനെ കുറിച്ചും സങ്കടപ്പെടേണ്ട കാര്യമില്ല, ആലോചിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം. അവശ്യ രക്ഷിപ്പോ കൃഷ്ണ, ഏതവസ്ഥയിലായാലും ഭഗവാൻ രക്ഷിച്ചോളും എന്നുള്ള ആ വിശ്വാസം നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ എല്ലാം നോക്കിക്കോളും എന്നുള്ളതാണ്. എന്നാൽ ഭഗവാനിൽ വേർപെട്ട് കിടക്കുന്ന കൈയാണ്, നമ്മൾക്കിപ്പോ ഈ കൈയോടെ എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലെ. ഇപ്പൊ നിങ്ങൾക്ക് മൊബൈൽ ഓപ്പറേറ്റ് ചെയ്യാം, എന്താ ഭക്ഷണം കഴിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ ഈ കൈ എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഷോൾഡറിൽ നമ്മൾ വെട്ടിക്കഴിഞ്ഞാലോ ആ കൈ കൊണ്ട് പിന്നെ എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? ഇല്ല. ആ കൈ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. കറക്റ്റ് അല്ലേ? അതുപോലെയാണ് ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവന്റെ അവസ്ഥ.
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. നമ്മൾക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടത്, എവിടെയാ ചെയ്യേണ്ടത്, കറക്റ്റ് ആയിട്ട് എന്താ പ്രോസസ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. കാരണം ആ ബുദ്ധി നമ്മൾ കിടക്കുന്ന ആരാണ്? ഭഗവാനിലാണ്. ഭഗവാനാണ് എല്ലാം നമ്മളെ നയിക്കേണ്ടത്. അപ്പൊ ഭഗവാനിൽ നിന്ന് നമ്മൾ വേർപെട്ട് നിൽക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് നമ്മൾക്ക് യാതൊരു ഊഹവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് ദുഃഖങ്ങൾ വരുന്നത്, നമ്മൾ കഷ്ടപ്പെടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ ദ്വിജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നതിലുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ഇവിടെ ഇനി നമ്മൾ അടുത്ത ഒരു കാര്യം നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഉള്ളിലെ ആത്മാവാണ്. ആ ആത്മാവിന് ആരെ ഗുണങ്ങളാണുള്ളത്? ഹരേ കൃഷ്ണ. ശരീരത്തിന് ആരുടെ ഗുണങ്ങളാണ് ഉള്ളത്? നമ്മുടെ ശരീരത്തിനല്ല, സോറി, നമ്മുടെ ആത്മാവിന് ആരുടെ അംശമാണ്? ഭഗവാന്റെ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ഗുണങ്ങളാണുള്ളത്. പക്ഷെ നമ്മളൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ തെറ്റുകളും ശരികളും തിരിച്ചറിയാണ്ട് നമ്മൾക്ക് ദേഷ്യം വരുന്നത്, ആഗ്രഹങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ പഠിച്ചത്? കർമ്മഫലം. 3 ഗുണങ്ങള്. ഏത് ഗുണങ്ങളൊക്കെയാ? സത്വഗുണം, സത്വഗുണം, രമോഗുണം, രജോഗുണം, തമോഗുണം. ഈ 3 തമോഗുണം. ഗുണങ്ങൾ കൊണ്ടാണ് നമുക്ക് ആഗ്രഹങ്ങളും ദേഷ്യവും എല്ലാം വരുന്നത് എന്ന് പറഞ്ഞു അല്ലേ? പക്ഷേ അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ആത്മാവിന് പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നുമില്ല. അത് ഭഗവാന്റെ മാതിരിയാണ്. അവിടെ വിശപ്പില്ല, ദാഹമില്ല, ഒന്നുമില്ല. നമ്മുടെ ശരീരത്തിനാണ് വിശപ്പ് അല്ലെ? ഈ ശരീരത്തിന്റെ ആത്മാവ് പോയി കഴിഞ്ഞാൽ ശരീരത്തിന്റെ അവസ്ഥ എന്താ? ഒരു ജഡവസ്തുവാണ്. അതിന് ഭക്ഷണം വേണോ? ഒന്നും വേണ്ട, നശിച്ചു പോകും അല്ലെ? അതുപോലെയാണുള്ളത് അല്ലെ? അപ്പോ ശരിക്കും പറഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് നമ്മളുടെ ഈ ശരീരവും, സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ചേർന്നിട്ടാണ്, ആത്മാവല്ല. അപ്പൊ ആത്മാവിന് കർമ്മങ്ങളും ഇല്ല, കർമ്മഫലങ്ങളും ഇല്ല. പക്ഷെ നമ്മൾക്ക് എന്തുകൊണ്ടാണ് കർമ്മങ്ങൾ നമ്മൾ ചെയ്യിപ്പിക്കുന്നത്? ആരാണ്? ഈ ശരീരവും, ഈ 2 ശരീരം, നമ്മൾക്ക് സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും എന്ന് പറഞ്ഞ 2 ശരീരം നമ്മുടെ ദേഹത്തുണ്ട് അല്ലെ? മനസ്സും ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്നതാണ് സൂക്ഷ്മ ശരീരം, പുറത്തുള്ളതാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഇത് എല്ലാം എന്തുകൊണ്ടാണ് നമ്മൾക്ക് തോന്നുന്നത്? ഈ ശരീരത്തിനെ കൊണ്ട് അത് ചെയ്യിക്കുന്നത് ആരാണ്? ഈ 3 ഗുണങ്ങളാണ്. മനസ്സിലായോ പറഞ്ഞത്? നമ്മുടെ ആത്മാവിന് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളോ കർമ്മങ്ങളോ ഒന്നും ഇല്ല. പക്ഷെ ഈ ശരീരത്തിനനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ആ ശരീരത്തിനനുസരിച്ചാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് എങ്ങനെയാ നമുക്ക് മനസ്സിലാവുക? കാരണം എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനി കുറെ ജന്മങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഇനിയിപ്പോ നമ്മുടെ ആത്മാവെന്ന് വെച്ചോളൂ. അപ്പൊ പറഞ്ഞു നമ്മുടെ കുറെ ജീവിവർഗങ്ങളിൽ കൂടെയാണ് നമുക്ക് ആത്മാവ് എത്തിയിട്ട് നമ്മളിപ്പോ ഏത് ജന്മത്തിലിരിക്കുന്നത്? മനുഷ്യ ജന്മത്തിലിരിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ നമ്മുടെ ആത്മാവ് വന്നു കഴിഞ്ഞിട്ട് ഒരു നായയുടെ ശരീരത്തിലായിരുന്നു നോക്കൂ കഴിഞ്ഞ ജന്മം, അല്ലെങ്കിൽ ഒരു പൂച്ചയുടെ ശരീരത്തിലായിരുന്നു നോക്കൂ കഴിഞ്ഞ ജന്മത്തില്. ആ പൂച്ചയ്ക്ക് മനുഷ്യന്റെ മറിച്ച് ആലോചിക്കാൻ പറ്റുമോ? ഇല്ല. ഇല്ല അല്ലേ? അപ്പൊ ഏത് ശരീരമാണോ കിട്ടുന്നത് അതിനനുസരിച്ചിട്ടാണ് അതിന്റെ ഉള്ളിലത്തെ ആത്മാവ് അപ്പൊ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. മനസ്സിലാവുണ്ടോ പറയണത്? ശരിയും നമ്മുടെ സെയിം ആത്മാവാണെങ്കിലും നമ്മൾക്ക് അടുത്ത ജന്മം നമ്മൾ കുറെ ആഗ്രഹങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യണ കാരണം കൊണ്ട് ഒരു നായയുടെ പൂച്ചയുടെ ഒരു ജന്മം എടുത്തു എന്നുണ്ടെങ്കിൽ, ഈ ജന്മത്തിൽ നമ്മൾ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തു, ഭഗവത്ഗീത പഠിക്കാനിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഭഗവത്ഗീത പഠിച്ച ഒരാളും മൃഗങ്ങളായിട്ട് പോവില്ല കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഭാഗ്യമാണ്. ഒരു തവണയെങ്കിലും ഭഗവത്ഗീത പഠിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു തവണയെങ്കിലും ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മം മനുഷ്യജന്മം ഉറപ്പാണ് എന്നാണ് ഗ്യാരണ്ടി പറയുന്നത് നമ്മുടെ ശാസ്ത്രങ്ങളില്. അതിൽ അങ്ങനെ ചെയ്യാത്ത ആൾക്കാരെ പറ്റിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾക്ക് ഒരു മനുഷ്യന്റെ ജന്മം കിട്ടിയെന്നുണ്ടെങ്കിൽ തന്നെയും ഇതുമാരത്തെ ഏത് കർമ്മങ്ങളും നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ ചെയ്യാൻ പറ്റില്ല. ഒരു പൂച്ചയുടെ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളും, ഒരു എലിയെ കണ്ടു കഴിഞ്ഞാൽ കഴിക്കണം തോന്നും, കറക്റ്റ് ആണ്. ഇപ്പൊ നമുക്ക് എലിയെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? അറപ്പാണ് തോന്നുക അല്ലേ? പക്ഷെ പൂച്ചയ്ക്കോ എലിയെ കഴിക്കണം തോന്നും. അത് ആത്മാവ് സെയിം ആത്മാവ് തന്നെയല്ലേ? നമ്മുടെ ഈ ആത്മാവ് തന്നെയാണ് അവിടെയും പോയിരിക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, നമ്മുടെ ശരീരവും അതിനുള്ള ശരീരവും ആണ് 3 പ്രകൃതി ഗുണങ്ങളെ കൊണ്ട് നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നത്, അല്ലാണ്ട് ആത്മാവല്ലാന്ന്. മനസ്സിലായോ ഇപ്പോ? ഹരേ കൃഷ്ണ. തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ഠാ തത്പരായണാഃ കച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണമായ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ എന്ത് ചെയ്യണം? നമ്മളുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും എല്ലാം ആരിൽ ഉറപ്പിക്കണം? ഭഗവാനിൽ ഉറപ്പിക്കുക.
അത് മാത്രമാണ് നമ്മൾക്ക് ഗതിയുള്ളൂ. ഇനി അടുത്ത ജന്മം നമുക്ക് മൃഗജന്മൊന്നും വേണ്ട. അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ അടുത്ത് പോയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് വീണ്ടും ഒരു ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ പറ്റുന്ന മാതിരി ഒരു മനുഷ്യജന്മങ്ങളിൽ നമ്മൾക്ക് വേണം അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചിട്ട് എന്താണ് പറയാ, മുക്തിമാർഗത്തിൽ മുന്നേറുക. മുക്തിമാർഗം എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴിയാണ് കേട്ടോ. സംശയങ്ങളൊക്കെ ഒഴിഞ്ഞ് അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ഇനി ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാല് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്ന് പറയുന്നത് 3 ഭാവങ്ങളാണ്. നമ്മൾ ഇതിന് ഫസ്റ്റ് ചാപ്റ്ററിൽ, 2ാമത്തെ ചാപ്റ്ററിലാണ് നമ്മൾ പഠിച്ചു തോന്നുന്നു അല്ലെ? ബ്രഹ്മൻ, പരമാത്മൻ, ഭഗവാൻ എന്നുള്ളത്. അപ്പൊ ഈ ബ്രഹ്മൻ എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ 3 ഭാവങ്ങളാണ്. ഇത് നമ്മൾ അന്ന് പറഞ്ഞു. സൺറൈസ്, സൂര്യന്റെ രശ്മികള്, അതിന്റെ ഉള്ളിലത്തെ ഡിസ്ക്, അതിന്റെ ഉള്ളിലത്തെ ഭഗവാൻ എന്നുള്ള മാതിരി നമ്മൾ പറഞ്ഞു അല്ലെ? 3 ഇതാണെന്നുള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഭഗവാനെ ഇപ്പൊ നമ്മളെ ശങ്കരാചാര്യര് നമ്മള് അദ്വൈത സിദ്ധാന്തത്തിന്റെ ആചാര്യനാണ് ശങ്കരാചാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അദ്ദേഹം വന്ന സമയത്ത് ബുദ്ധ സംസ്കാരം ഉള്ള സമയത്താണ്, ബുദ്ധന് ശേഷമാണ് ശങ്കരാചാര്യര് വരുന്നത്. അപ്പൊ ബുദ്ധൻ അവതരിക്കുമ്പോ ബുദ്ധനൊക്കെ ഇതൊക്കെ ശക്തിയാവേശ അവതാരാണ് കേട്ടോ. ഭഗവാന്റെ ശക്തിയാവേശ അവതാരമാണ് ബുദ്ധൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ബുദ്ധ അവതാരം വന്ന സമയത്ത് എന്താണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരും നോൺ വെജ് മാത്രം കഴിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഒരു മുക്തി കൊണ്ടുവന്ന് ആൾക്കാരെ വന്നു കഴിഞ്ഞിട്ട് അഹിംസാവാദികളാക്കാൻ വേണ്ടിയിട്ടാണ് ബുദ്ധാവതാരം വരുന്നത് ഭഗവാന്റെ. അപ്പൊ ആ ബുദ്ധാവതാരം വന്നപ്പോ എല്ലാവരെയും അവരെന്താക്കി മാറ്റി? അതിങ്ങനെ ബുദ്ധന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാണല്ലോ, അഹിംസാ സിദ്ധാന്തമാണ്. ഏത് ജീവികളെ കൊല്ലാൻ പാടില്ല, അങ്ങനത്തെ ഒരു ഇതല്ലായിരുന്നു. അങ്ങനത്തെ ആ സമയത്താണ് ശങ്കരാചാര്യർ വരുന്നത് കേട്ടോ. അപ്പൊ ശങ്കരാചാര്യർ അദ്വൈത സിദ്ധാന്തമാണ് പറയുന്നത്. അപ്പൊ ശങ്കരാചാര്യർ എന്ന് പറയുന്നത് ശരിക്കും ആരാണെന്ന് അറിയോ? ആരാ ശങ്കരാചാര്യര്? ശിവന്റെ അംശാണ്. ശിവനാണ് കേട്ടോ, ശിവനാണ് ശങ്കരാചാര്യര് പറയുന്നത്. അപ്പൊ ശിവദേവന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഏറ്റവും വലിയ വൈഷ്ണവനാണ്. വൈഷ്ണവാനാം യഥാശംഭു എന്നാണ്. ഏറ്റവും ഭഗവാന്റെ, കൃഷ്ണന്റെ, വിഷ്ണുവിന്റെ ഏറ്റവും വലിയ ഭക്തനാണ് ശിവൻ. അതിന് മേലെ ഭക്തന്മാരില്ല എന്നാണ്. അതുപോലെ തന്നെ ശിവനും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പറയാൻ പറ്റില്ല. അത് തൈരും മോരും പോലെയാണ് എന്നാണ്, തൈരും പാലും പോലെയാണ് എന്നാണ് പറയുക. അത് നമ്മൾ അടുത്ത ലെവലിൽ നിങ്ങൾ പോകുമ്പോൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് പറയാം കേട്ടോ. അപ്പൊ ഈ ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അവരെന്താ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന് രൂപമില്ല എന്നാണ് വിചാരിക്കുന്നത്. ഭഗവാൻ ഒരു എനർജിയാണ്, ഊർജമാണ്, അതിൽ ലയിക്കും നമ്മൾ എന്നാണ്. മരിച്ചു കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ലയിക്കും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പൊ ഭഗവാന് രൂപമില്ല എന്നുള്ളത് അതെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഇന്നലെ പറഞ്ഞു, ഭഗവാന് പുറത്ത് ഒരു പ്രകാശവലയുണ്ട്, അതിനെയാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാര്, അങ്ങനെ ഭഗവാനിൽ എത്താൻ ശ്രമിക്കുന്ന ആൾക്കാർ എത്തുന്നത് ഈ ബ്രഹ്മനിലേക്കാണ്, ബ്രഹ്മജ്യോതിയിലേക്കാണ് എന്നാണ് പറയുന്നത്. ഓക്കെ ആണ്. എന്നാൽ അതിന്റെ ഉള്ളിൽ ഭഗവാനില്ലേ? ഭഗവാനുണ്ട്. അപ്പം അതിനുശേഷം നമ്മള് വിഷ്ണു രൂപത്തിൽ പല ലീലാവതാരങ്ങളുണ്ടല്ലേ, നരസിംഹമൂർത്തിയായിട്ടും പല രൂപത്തിൽ ഭഗവാൻ വന്നിട്ടുണ്ട്. ആ ഭഗവാനെ അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ചതുർബാഹു രൂപത്തിലുള്ള ക്ഷീരോദക സായി വിഷ്ണു എന്നാണ് പറയുക. ആ രൂപത്തിലുള്ള ഭഗവാനെ ആരാധിക്കുന്ന ആൾക്കാര്, അങ്ങനത്തെ ആൾക്കാർ എത്തുന്നത് വൈകുണ്ഠ ലോകത്താണ്. ഈ വൈകുണ്ഠ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരവില്ല, നമ്മൾക്ക് വീണ്ടും ഈ ഭൂമിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ലോകത്താണ് നമ്മളുള്ളത്. ഇനി അടുത്തതാണ് ശരിക്കും ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയുന്നത്. കൃഷ്ണനാണ് യഥാർത്ഥത്തില് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്, ആ ഓടക്കുള്ളിൽ ഓതുന്ന കൃഷ്ണൻ. അപ്പൊ ഈ വിഷ്ണുവും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാ പറയാന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഒരു അമ്മ, ഒരു സ്ത്രീ എന്ന് വെച്ചോളൂ, ഒരു സ്ത്രീ ഒരു പുരുഷൻ ആരാണെങ്കിലും ആവട്ടെ, അവര് വന്നു കഴിഞ്ഞിട്ട് ഒരു ടീച്ചറാണെന്ന് വിചാരിക്കൂ. അവരുടെ മകൻ അതേ സ്കൂളിൽ പഠിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആ മകനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ പോകുമ്പോ അമ്മയുടെ അടുത്ത് സ്വാതന്ത്ര്യം ഉണ്ടാവുമോ വീട്ടിലുള്ള അത്രയ്ക്ക്? ഹരേ കൃഷ്ണ. വീട്ടിലാകുമ്പോൾ ടീച്ചർമാർ നിൽക്കണം, ടീച്ചറെ എന്ന് പറഞ്ഞ് നിൽക്കണം. പക്ഷെ വീട്ടിലാണെങ്കിലോ അമ്മോട് വേണമെങ്കിൽ തല്ലുകൂടാം, ബഹളം വെക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പൊ ഏതോ ആരോടാണ് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുക? ടീച്ചറോടാണോ അമ്മയോടാണോ? അമ്മയോടാണ് അല്ലെ? ആ രൂപമാണ് ഈ ഗോലോക വൃന്ദാവനത്തിലുള്ള കൃഷ്ണൻ എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അവിടെ നമ്മൾക്ക് അമ്മയുടെ രൂപത്തിലോ മകന്റെ രൂപത്തിലോ ഒക്കെ എന്ത് വേണമെങ്കിൽ കൃഷ്ണനോട് പറയാം. നമ്മൾ പറയാറില്ലേ, ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും കൃഷ്ണനോട് പല തരത്തിലാണ് പറയുന്നത് അല്ലെ? എന്തെങ്കിലും നമ്മൾ കാര്യം സാധിച്ചില്ലേ, എന്താ കൃഷ്ണ നീ അങ്ങനെ ചെയ്തെന്ന് ചോദിക്കാനുള്ള ഒരു അധികാരം നമുക്ക് തോന്നും അല്ലെ? ഗുരുവായൂരപ്പന്റെ അടുത്ത് തോന്നാറില്ലേ? ഉണ്ട്. അപ്പൊ ആ ഒരു ഭാവം എന്ന് പറയുന്നതാണ് വീട്, അതായത് യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്. മറ്റേതെന്ന് പറയുന്നത് ഓഫീസ് ഒരു സെറ്റപ്പാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഇത്തിരി ഗൗരവക്കാരനായിട്ടുള്ള
എന്നുള്ള ആ രീതിയിലുള്ള ഭഗവാനാണ് ഇവിടെ കാണുന്നത്. അത് മാത്രമാണ് ഇവിടെ ഈ പരമാത്മ രൂപവും ഭഗവാൻ രൂപവും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. പക്ഷെ വൈകുണ്ഠ ലോകത്തിൽ പോയാലും ഗോലോക വൃന്ദാവനത്തിൽ പോവുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ബ്രഹ്മ ജ്യോതിയിൽ എത്തുന്ന ആൾക്കാർക്ക് അവിടെ ഒരു ആക്ടിവിറ്റി ഇല്ല. നമ്മളുടെ മനസ്സെന്ന് പറഞ്ഞു ഒരു നിമിഷം പോലും നമ്മൾക്ക് ഒന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല അല്ലെ. എപ്പോഴും ചിന്തിക്കുന്ന ഒരു പ്രകൃതിയാണ് നമ്മൾക്ക്. അപ്പൊ അങ്ങനത്തെ പ്രകൃതിയുള്ള ഒരു ആത്മാവ് നിശ്ചലമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിൽക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് വീണ്ടും ഭൂലോകത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ പരമാത്മാവ് ഭഗവാൻ വൈകുണ്ഠ ലോകത്തോ ഗോലോക വൃന്ദാവനത്തിലോ പോയ ആൾക്കാർക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. പക്ഷെ ഏതാണ് കുറച്ചും കൂടി നമുക്ക് നല്ലത്? നമുക്ക് വീട്ടിലേക്കല്ലേ പോകണ്ടേ? അതെ. നമുക്ക് ഓഫീസിലേക്ക് പോകണ്ട അല്ലെ? അതിനു വേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ ചെയ്യേണ്ടത്. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണീക വിഹസ്തിനി സുനി ചൈവാശ്വപാകേച പണ്ഡിതാസമദർശിനക. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായിയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ ഇനി എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ വിദ്യാവിനയ സമ്പന്നേ. അപ്പോ ഒരു ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും പോട്ടെ, ഒരു നായയായാലും ഒരു പൂച്ചയായാലും എന്താ ഇവിടെ പറയുന്നത്, ചണ്ടാളനായാലും. ചണ്ടാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നായയുടെ മാംസം ഭക്ഷിക്കുന്ന ആൾക്കാരെയാണ് ചണ്ടാളന്മാർക്ക് പൊതുവെ പറയുക കേട്ടോ. അങ്ങനത്തെ ഒരു ആൾക്കാരുണ്ട്, അങ്ങനെ ചെയ്യുന്ന ആൾക്കാര്. അപ്പൊ ഒരു ശരിക്കും പണ്ഡിതരായിട്ടുള്ള ആൾക്കാര്, അതായത് ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ഒരാള് ഇവരെല്ലാവരെയും ഒരേപോലെയാണ് കാണുന്നത്. നമ്മളെ കൊണ്ട് കാണിക്കാൻ സാധിക്കുമോ? നമ്മുടെ ഒരു ജോലിക്ക് നമ്മുടെ വീട്ടില് ഒരു വേലക്കാരി നമ്മുടെ അടുക്കളയിലൊക്കെ പണിയെടുക്കാനായിട്ട് ആരെങ്കിലും വെച്ചിട്ടുണ്ടെന്ന് വെച്ചോളൂ, സഹായത്തിന് വേണ്ടി വെച്ചേക്കണ ആൾക്കാരോട് നമ്മുടെ ഒപ്പം ഇരുത്തി ഭക്ഷണം കൊടുക്കുന്ന എത്ര പേരുണ്ടാവും? വളരെ കുറവാണ് അല്ലേ? ശരിക്കും നമ്മുടെ ഒപ്പം എന്താണ് ഒരു ഡൈനിങ് ടേബിളിൽ അവരെയും കൂടി ഇരുത്തി നമുക്ക് ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം നമ്മൾ അത്രയും നമ്മുടെ ഇതിൽ വന്നിട്ട് കാസ്റ്റ് ക്രീഡ് അതൊക്കെ നമ്മൾ രജിസ്റ്റർ ആയി കഴിഞ്ഞു. ഇതൊന്നും ഭഗവാൻ തന്നതല്ല കേട്ടോ, നമ്മളായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കണം ആദ്യം തന്നെ. കാരണം ഭഗവാന്റെ ഇതിൽ വന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എല്ലാവരുടെ ഉള്ളിലും ഒരേ ആത്മാവാണുള്ളത്. നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മുടെ രൂപം മാറുന്നു മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ ഈ ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് അടുത്ത ജന്മം നമ്മൾ വേലക്കാരിയാവോ, ഒരു നായയാവോ, പട്ടിയാവോ, പൂച്ചയാവോ ഒന്നും നമ്മൾക്ക് അറിയില്ല. അപ്പൊ ആ അവസ്ഥയിൽ നമ്മളായിരിക്കാം അടുത്ത തവണ. ജ്ഞാനപ്പാനയിൽ പറയില്ലേ, ജ്ഞാനപ്പാനയുടെ ആ ഭാഗം ഭയങ്കര നന്നായിട്ടുണ്ടാവും, എനിക്ക് വൈകാതെ പറയാൻ അറിയില്ല. എന്താണ് വളരെ ഇതായിട്ട് അഹങ്കരിക്കുന്ന ഒരു രാജാവ് എന്തായിട്ട് ജനിക്കുന്ന പറയുക, നൃപ്പൻ വന്നിട്ട് കൃമിയായി പിറക്കുന്നതാണ് പറയുന്നത് അതില്. ഓക്കെ, അത് ജ്ഞാനപ്പാനം എല്ലാവരും ഒരുമാതിരി കേട്ടിട്ടുള്ള ഇതാണ് അല്ലെ. ഞാൻ നോക്കട്ടെ, നാളെ ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4-5 വരി ഞാൻ എഴുതി വെച്ചിട്ടാണ് വായിക്കാൻ അറിയില്ലെങ്കിൽ ബൈ ഹാർട്ട് പറയാൻ അറിയില്ല കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്ക് അതിന്റെ കൂടെ പാടാൻ പറ്റും, പക്ഷെ തനിയെ പാടാനായിട്ട് എനിക്ക് അറിയില്ല. അപ്പൊ അതിൽ പറയുന്നുണ്ട്, അപ്പൊ നമ്മളുടെ ഒരു അഹങ്കാരവും നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ പക്ഷേ ബുദ്ധിയുള്ള ആൾക്കാർക്ക്, ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ വേണ്ടുന്ന ഭഗവാന്റെ അംശമാണ് എല്ലാവരിലും ഉള്ളത്, ഈ രൂപം മാത്രമാണ് മാറുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവരതിന്റെ ഉള്ളിലുള്ള ആത്മാവിനെയാണ് ദർശിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നായയാണെന്നുണ്ടെങ്കിലും ബ്രാഹ്മണനെ ആയാലും അവർക്ക് ഒരു വ്യത്യാസം തോന്നില്ല എന്നാണ് പറയുന്നത്. എല്ലാവരും ഒരുപോലെ കാണാനായിട്ട് അവർക്ക് സാധിക്കും. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദിചേത പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിർ അസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അപ്പൊ എന്താ ശരിക്കും അവരുടെ ലക്ഷണം എന്താ ഉണ്ടാവുക? ഒരു ഭക്തനായിട്ടുള്ള ഒരാളുടെ ലക്ഷണം എന്താ? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നു എന്നുള്ളതാണ്. ആനന്ദത്തിൽ ആഹ്ലാദിക്കുക. അപ്പൊ നമ്മൾക്ക് ആഹ്ലാദം വരാറുണ്ട്, പക്ഷെ ആഹ്ലാദിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല എന്നല്ല അതിന്റെ അർത്ഥം. അപ്പോ നമ്മൾക്ക് ഒരു നല്ല സന്തോഷമുള്ള ഒരു കാര്യം നടക്കുമ്പോൾ നമ്മൾ എന്താ ആലോചിക്കേണ്ടത്? ഒരു ഭക്തനായിട്ടുള്ള ആൾ എങ്ങനെയാണ് അതിനെ കാണുക എന്നുണ്ടെങ്കിൽ, ഇപ്പൊ പറയും ഞാൻ എത്ര തെറ്റ് ചെയ്തിട്ടാണ് ഈ ഭൗതിക ലോകത്ത് വന്നിട്ടുള്ളത്, എന്നിട്ട് ഭഗവാൻ എത്ര കാരുണ്യ അല്ലേ, കാരണം എനിക്ക് എന്നിട്ടും സന്തോഷങ്ങൾ തരുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മൾ തെറ്റുകൾ ഇപ്പൊ നമ്മൾക്ക് മനസ്സിലായി, നമ്മൾ കുറെ എന്തൊക്കെയോ ചെയ്ത കാരണമാണ് ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ നമ്മൾ നല്ല സുഖമായിട്ട് സ്ഥിര സന്തോഷമായിട്ട് ഭഗവാന്റെ അടുത്ത് ഇരിക്കേണ്ട ആൾക്കാരാണ് നമ്മൾ. ഭഗവാൻ വന്നു പോയിട്ടും കൂടി നമ്മൾ ഇവിടെയാണ് ഇരിക്കണത് അല്ലെ. അന്ന് കുരുക്ഷേത്ര യുദ്ധത്തില് പങ്കെടുത്ത എല്ലാവർക്കും ഭഗവാൻ മോക്ഷം കൊടുത്തു, എത്ര പാപികളാണെങ്കിലൊക്കെ. കാരണം ഭഗവാന്റെ മുമ്പിലാണ് യുദ്ധം ചെയ്തവരൊക്കെ മരിച്ചു പോയത് അത് കാരണം കൊണ്ട്. പക്ഷെ എന്നിട്ട് നമ്മൾ ഇവിടെയുണ്ട് ഭൗതിക ലോകത്തില്. അപ്പൊ എന്തൊക്കെയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ജന്മത്തിൽ ഞാൻ അത്രയും നല്ലതാണെങ്കിലും
കഴിഞ്ഞ ജന്മത്തിലോ അതിന് മുമ്പത്തെ ജന്മത്തിലോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവാം അല്ലെ? അപ്പൊ അവരെന്താ ആലോചിക്കണമെന്നുണ്ടെങ്കിൽ എന്നിട്ടും എനിക്ക് ഇത്രയും ആഹ്ലാദം തന്നെയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഇത്ര കാരുണ്യവാനാണ് നമ്മൾക്ക് തോന്നുകയാണ്. ഭഗവാൻ നന്ദി പറയാണ് ചെയ്യുന്നത് ആ സമയത്ത്. ഞാൻ ഇത്രയ്ക്കൊന്നും എനിക്ക് അർഹതയുണ്ടാവില്ല, എന്നിട്ടും ഭഗവാൻ തരികയാണ് എന്ന്. എന്നാൽ ഒരു ദുഃഖം വരുമ്പോഴെന്താണ് വിചാരിക്കുന്നത്? ദൈവമേ, ഞാൻ എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും, എനിക്ക് ഇത്രയും ദുഃഖം ഭഗവാൻ തരുന്നുണ്ടെങ്കിൽ ആക്ച്വലി ഞാൻ എത്ര പാപമാണ് ഞാൻ ചെയ്തിട്ടുണ്ടാവുക, എത്ര കുറവാണ്. ശരിക്കും ഭഗവാൻ ഏത് അച്ഛനും അമ്മയും മക്കളെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ ഏറ്റവും മിനിമം ലെവലാണ് ശിക്ഷിക്കുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കും സങ്കടമാണ് മക്കൾ ദുഃഖിക്കുന്നത് കാണുന്നത് അല്ലെ? നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ അടിക്കണം എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അത്ര ഫോഴ്സ് ആയിട്ടൊന്നും അടിക്കില്ല. നമ്മൾക്കും സങ്കടമാണ് അവര് കരയുന്ന കാണുമ്പോ, അവർ വിഷമിക്കുന്ന കാണുമ്പോ അല്ലെ? അങ്ങനെയല്ലേ? അപ്പൊ അതുപോലെ തന്നെയല്ലേ നമ്മളെക്കാളും എത്രയോ, നമ്മൾക്ക് എല്ലാം ഉള്ളത് ഭഗവാന്റെ അംശം മാത്രമാണ്. ഭഗവാൻ എല്ലാം പൂർണ്ണമാണ്. നമ്മൾക്ക് കാരുണ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം എന്നുള്ളത് പൂർണ്ണമാണെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ആയിരിക്കണം എന്ന് ആലോചിച്ച് നോക്കൂ അല്ലെ? അപ്പോ അവരെന്താ ആലോചിക്കണമെന്നുണ്ടെങ്കിൽ, അയ്യോ എനിക്ക് ദുഃഖം കിട്ടിയിട്ടുണ്ട്, അപ്പോ അത് കാരണം കൊണ്ട് ഭഗവാന് അപ്പോഴും നന്ദി പറയും. ഇത്ര കുറവല്ലേ എനിക്ക് തരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോഴും നന്ദി പറയും. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് അവർ എപ്പോഴും ഉണ്ടാവുക. അപ്പൊ എല്ലാം ഭഗവാന്റെ പ്ലാനാണ്, എല്ലാം ഭഗവാന്റെ പ്ലാനിനാണ് അനുസരിച്ചാണ് നടക്കുന്നത് എന്നുള്ളത് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് എന്ത് വന്നു കഴിഞ്ഞാലും അവര് ഒരേപോലെ ഉണ്ടാവും, സ്ഥിര ബുദ്ധിയോടെ ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാരാണ് ആര്? ശുദ്ധമായ ഭക്തൻ, ഭൗതികാതീതൻ എന്ന് പറയുന്നത്. യേഹി സംപർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയാന തേഷൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഏകി സംസ്പർശജാ ഭോഗ ദുഃഖയോനയവതേ എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതിക കേന്ദ്രങ്ങളുമായിട്ടുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല എന്ന്. അത് ഇപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെയാണ് അല്ലെ? നമ്മൾക്ക് അതായത് നമ്മൾ ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ട് നമുക്ക് ദുഃഖങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ഇതിൽ പറയുന്നത്. എങ്ങനെയാണ് ദുഃഖം പറയുന്നത്? ഇതിൽ കാണും. ഇത് വന്നിട്ട് നിങ്ങളുടെ ഇതിൽ ഉണ്ടാവില്ല കേട്ടോ, നിങ്ങൾക്ക് PDF തന്നിലുണ്ടാവില്ല. അതുപോലെ ഭഗവത്ഗീത ബുക്ക് വായിച്ചാലും കിട്ടില്ല. അതുകൊണ്ട് ക്ലാസ് ശ്രദ്ധിക്കുന്നവർക്ക് മാത്രമാണ് കിട്ടുള്ളൂ. അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ സംസ്പർശജാ ഭോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? നമ്മൾക്ക് ഏത് തരത്തിലും സന്തോഷം നമ്മൾക്ക് വരുന്നതും നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ്. നമ്മളിപ്പോ ഭൗതിക സന്തോഷങ്ങളൊക്കെ അല്ലെ, നമ്മൾക്ക് കാതിന് കേൾക്കാനായിട്ട് ഒരു മനോഹരമായ സംഗീതം നമ്മൾക്ക് കേട്ടാൽ നമുക്ക് സന്തോഷം വരുന്നു അല്ലെ? അതുപോലെ തന്നെ മനോഹരമായ വസ്തുക്കൾ കാണുമ്പോൾ നമ്മൾക്ക് സന്തോഷം. നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ അത്രയും നമ്മൾ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ, നമ്മൾ മൂന്നാർ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോകാറുണ്ട് അല്ലെ, ഊട്ടി അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോകാറുണ്ട്. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ എന്തിനാണ് ആൾക്കാർ പോകുന്നത്? പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഒരു ശാന്തത അനുഭവപ്പെടും. എല്ലാ ടെൻഷനും നമ്മൾ മറന്നു പോകും അല്ലെ? അതൊക്കെ ഭഗവാന്റെ വരദാനങ്ങളാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഉള്ളത്. എന്നാൽ അതുപോലെ ദുഃഖങ്ങളും അതുപോലെ തന്നെയാണ് വരുന്നത്, നമുക്ക് ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ് വരുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ എന്താ കാണുന്നത് എന്നുള്ളത്. ഇവിടെ ആദ്യം കാണുന്നത് നമ്മൾ ഈയാമ്പാറ്റയാണ്. ഈയാമ്പാറ്റ കണ്ടിട്ടില്ലേ? ഈയാമ്പാറ്റ എന്താ പ്രത്യേകത ഈയാമ്പാറ്റയുടെ? പറയൂ ആരെങ്കിലും. അത് വിളക്ക് പെട്ടെന്ന് ഈ വിളക്കിന്റെ വെളിച്ചം കാണുമ്പോ പോവും, അതില് വീണ് മരിക്കും അല്ലെ? ആ ട്യൂബ് ലൈറ്റ് ഒക്കെ ആണെങ്കിൽ ട്യൂബ് ലൈറ്റ് അതുമ്പോ പോയി ഇതാണ്, അത് എന്തോ തിന്നാനുള്ള സാധനമാണെന്ന് തോന്നുന്നതാണ് അതിന്. എന്നിട്ട് അത് അങ്ങനെ പോവാണ്, പ്രകാശത്തിലേക്ക് പോയിട്ട് അങ്ങനെ അതുമ്പോ ടച്ച് ആവുമ്പോ അങ്ങനെ ആ ചൂടുകൊണ്ട് മരിച്ചു പോവാണ്. അപ്പൊ ഇവിടെ ഏത് ഇന്ദ്രിയാണ് അതിനെ? ഹരേ കൃഷ്ണ. ഇവിടെ ഏത് ഇന്ദ്രിയാണ് അത് ദോഷമായിട്ട് വരുന്നത്? കണ്ണ്. കണ്ണിലല്ലേ ആകർഷണം വരുന്നത്? കണ്ണുകൾ കൊണ്ടല്ലേ, സ്കിന്നല്ല മാതാജി. നമ്മൾ കണ്ണുകൾ കൊണ്ടാണ് ആകർഷണം വരുന്നത് അല്ലെ? ആ ആകർഷണത്തിലാണ് അത് പോയി തൊടുന്നത്. തൊടുമ്പോ മരിക്കുന്നത് വേറെ കാര്യം, അത് വേറെ കാര്യം. അപ്പൊ ഏതിന്റെ ആകർഷണമാണ്? കണ്ണിന്റെ ആകർഷണമാണ് അവിടെ വരുന്നത് അല്ലെ? അത് കഴിഞ്ഞിട്ട് ഇവിടെ നോക്കൂ, ഒരു മാനിനെ കാണുന്നുണ്ട്. മാനിന് എന്താണ്? മാനിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അതിന് ചില സംഗീതം, ചില ശബ്ദങ്ങളോട് ഭയങ്കര ആകർഷണമാണ്. നല്ല ഇതായിട്ടുള്ള ഒരു മ്യൂസിക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആകർഷണമായിട്ട് മാൻ വരുന്നതാണ് പറയുന്നത്. അപ്പൊ ഈ നായാടുന്ന ആൾക്കാരൊക്കെ, നായാട്ടുകാരൊക്കെ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മനോഹരമായിട്ട് ഒരു സംഗീതം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതിനെ ആകർഷിച്ചിട്ടാണ് ഇത്രേ കൊല്ലുക. ഓക്കെ. അപ്പൊ അപ്പൊ അവിടെ ദോഷമായിട്ട് വരുന്നത് എന്താണ്? കാതാണ്. മനസ്സിലാവുണ്ടോ? ഇനി അടുത്തത് ഇവിടെ കാണുന്നത് ഒരു ആനയാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കാണുന്നത് ചെറിയ ആന. ഈ ആന എങ്ങനെയാ പിടിക്കുന്നത്? ആന എങ്ങനെ പിടിക്കാന്നറിയോ? പിടിയാനി വെച്ചിട്ടാണ് സാധാരണ പിടിക്കുക.
ഒരു പിടിയാന, ഒരു കൊമ്പനാനെ നമ്മൾ പിടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പിടിയാനയുടെ അതിന്റെ അടുത്തേക്ക് വിടും. അങ്ങനെ ഒരു ആകർഷണം വരും ഈ കൊമ്പനാനയ്ക്ക്. ഓക്കെ, എന്നിട്ട് അത് കുറച്ച് ദിവസം അങ്ങനെ അവരങ്ങനെ വിടും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പിടിയാന അവർ നന്നായിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ടാവും അതിന് മുമ്പേ തന്നെ, ഈ കൊമ്പനാനയുടെ അടുത്ത് വിടുന്നതിന് മുമ്പ്. എന്നിട്ട് ഇവർ നടക്കുന്ന വഴിയിൽ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കുഴി കുത്തിയിട്ട് അതിൽ മുഴുവൻ ഈ ചപ്പ് ചവറുമര അങ്ങനത്തെ സാധനങ്ങൾ നിറച്ച് ഈ ചെറിയ ചെറിയ കമ്പുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മേലെ മണ്ണിട്ട് മൂടും. എന്നിട്ട് പിടിയാന് അതിന്റെ അടുത്ത കൂടെ അങ്ങനെ നടത്തി പരിശീലിപ്പിച്ചിട്ടുണ്ടാവും. കാരണം ഇതുമ്മ കയറാണ്ട്. അപ്പൊ പിടിയാനക്ക് നന്നായിട്ട് അറിയാം എന്തെന്ന്, അതിന്റെ ഉള്ളിൽ വന്നാ വീഴും എന്നുള്ളത്. ആ ബോധം അതിന് വന്നിട്ടുണ്ടാവും, കുറെ ദിവസം പ്രാക്ടീസ് കിട്ടിയതല്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ കൊമ്പനാനും പിടിയാനയും കൂടി അതിൽ കൂടെ തവണമാരി നടക്കുകയാണ്. എന്നിട്ട് പിടിയാന ഇതിൽ കൂടെ നടന്നു വരുമ്പോ പിടിയാന ഉഷാറായിട്ട് അപ്പുറത്തെ കൂടെ നടക്കും, കൊമ്പനാന് വന്നിട്ട് അതിന്റെ ഉള്ളിൽ വീഴും. ഇങ്ങനെയാണ് പിടിക്കുക. അപ്പൊ ഇവിടെ ഏതാണ് അതിന് ദോഷം വരുന്നത്? സ്പർശന സുഖമാണ്, അവിടെയാണ് സ്കിൻ വരുന്നത്. അപ്പൊ അതില് അങ്ങനെയാണ് പിടിക്കുന്നത്. ഇനി ഇവിടെയോ വണ്ടിനെന്താണ്? ഗന്ധം. അത് പൂവിന്റെ ഗന്ധവും ആ ഒരു ഇത് വന്നു കഴിഞ്ഞിട്ട് വണ്ട് അതിന്റെ ഉള്ളിൽ, താമരയാണ്, താമരയുടെ ഉള്ളിൽ വന്നിരിക്കും. താമരയുടെ പ്രത്യേകത എന്താണ്? സൂര്യൻ ഉദിക്കുമ്പോ അത് വിരിയും, സൂര്യൻ അസ്തമിക്കുമ്പോ വാടും, അത് കൂമ്പിപ്പോവും അല്ലെ. അപ്പൊ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഈ വണ്ടിനെ അറിയില്ല, അത് നന്നായിട്ട്, അത് വായടയും രണ്ടും ചേർന്നിട്ടാണ് ഇവിടെ വണ്ടിന് വരുന്നത് കേട്ടോ. അത് തേൻ കുടിച്ച് രസിച്ച് അത് മറന്നു പോവും, അതിനുള്ളിൽ താമരപ്പൂ അങ്ങനെ കൂമ്പിപ്പോവും, ശ്വാസം കിട്ടാണ്ട് വണ്ടി ചത്തുപോവാണ് ചെയ്യുന്നത് അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഗന്ധവും ഇതുമാണ് ഇവിടെ വരുന്നത്. ഇനി ഇവിടെ നമ്മൾ കാണുന്നത് ഇതാണ്, മത്സ്യമാണ് കാണുന്നത്. മീൻ പിടിക്കുമ്പോ നമ്മൾ ചൂണ്ടയില് ഒരു ചെറിയ മീനിനെ ഇട്ട് കൊടുത്തിട്ട് വലിയ മീനിനെ പിടിക്കില്ലേ, അവിടെ എന്താ വരുന്നത്? അതാണ് ആ ഭക്ഷണത്തിനോടുള്ള ആർത്തി, വായയുടെ രുചിയാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇതിപ്പോ 5 ഇന്ദ്രിയങ്ങൾ നമ്മൾ പറഞ്ഞു. ഇങ്ങനെയാണ് ഈ 5 ഇന്ദ്രിയങ്ങൾ നമ്മൾക്ക് ദുഃഖങ്ങൾ നൽകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് വേണം? അപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എത്ര ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് അത്ര ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് അത് അളവിന് മേലെ കഴിച്ചാൽ എന്താ ഉണ്ടാവുക? ദഹനക്കേട് വരും, ദഹനക്കേട് വരും അല്ലേ. അപ്പൊ അതാണ് പറയുന്നത്, അമിതമായ അമൃതം വിഷം എന്ന് പറയില്ലേ. അതുപോലെയാണ് ഈ ഭൗതിക കേന്ദ്രങ്ങളുമായിട്ടുള്ളതുകൊണ്ട് നമുക്ക് ദുഃഖങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. അതിൽ ഓവറായിട്ട് നമ്മൾ അതിൽ മുഴുകി പോകരുത് എന്നുള്ളത് നമ്മൾക്ക് പറഞ്ഞു തരാണ് ഇതില്. ലഭന്തേ ബ്രഹ്മനിർവാണ മൃഷയക്ഷീണ കൽമഷാഹ ഛിന്നദ്വൈതായതാത്മാനക സർവഭൂതഹിതേരദാഹ. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ ഇനി ബ്രഹ്മനിർവാണന്മാർക്കാണ്, ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്ന ആൾക്കാരാണ് കേട്ടോ ബ്രഹ്മനിർവാണം പോവാന്ന് പറയുന്നത്. അതായത് ബ്രഹ്മത്തിന്റെ അടുത്തെത്തുക, അതായത് ഭഗവാന്റെ അടുത്തേക്ക് എത്തുക, ആത്മീയ ലോകത്തേക്ക് എത്തുക. ഈ ഭൗതിക ലോകം വിട്ടിട്ട് ആത്മീയ ലോകത്തിലേക്ക് ആർക്കാണ് പോകാൻ പറ്റുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്താണ്? സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും. ഇപ്പൊ നമ്മൾക്ക് എപ്പോഴാണ് സംശയം വരുന്നത്? നമുക്ക് പലപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ഒരു സംശയം, ചെയ്യണോ വേണ്ടയോ, ചെയ്താൽ നന്നാവോ അല്ലെ, എപ്പോഴും സംശയം. അത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് യഥാർത്ഥ അറിവില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ ഭഗവാനെ സമർപ്പിച്ചു കഴിയുമ്പോൾ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മളുടെ ഉള്ളിൽ നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ നമ്മൾക്ക് എന്താ തോന്നുന്നത്? ഇരുട്ടാണ് കാണുക അല്ലെ. അപ്പൊ യഥാർത്ഥത്തില് നമ്മളൊരു ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപം റെഗുലർ ആയിട്ട് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ഭഗവാന്റെ രൂപം മനസ്സിൽ കൊണ്ടുവരാൻ നോക്കുക. നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ തന്നെ ആ രൂപം നമ്മുടെ ഉള്ളിൽ വരുന്നതാണ് പറയുന്നത്. ആ രൂപം നമ്മൾക്ക് അറിവ് തരും, എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടാത്തത് എന്ന് പറഞ്ഞു തരും എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ദ്വന്ദ്ങ്ങൾക്ക് അവർക്ക് സംശയങ്ങളില്ല, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുകയാണ്. കാരണം എപ്പോഴും ഭഗവാനെയാണ് അവർ നോക്കുന്നത്. എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും. അപ്പൊ അവർക്ക് ഒരിക്കലും ഞാൻ നന്നാവണം, ഞാൻ വലുതാവണം എന്നല്ല. അവരിപ്പോ ശുദ്ധഭക്തന്മാരാകുമ്പോൾ അവരെന്താ വിചാരിക്കുന്നത്? അവർക്കറിയാം ഇതല്ല നമ്മളുടെ സ്ഥാനം, നമുക്ക് ആത്മീയ ലോകത്താണ് പോകേണ്ടതെന്ന് അവർക്കറിയാം. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? മറ്റുള്ളവരൊക്കെ അയ്യോ അവർക്കൊന്നും അത് അറിയണില്ലല്ലോ, അവരെയും കൂടി നമ്മൾ ചേർത്ത് കൊണ്ടുപോകണം, അവരെയും കൂടി നമ്മൾ ചേർത്ത് കൊണ്ടുപോകണം എന്നുള്ള ശ്രമമാണ്. ഇവിടെ പ്രഭുപാദയാണ് കാണിച്ചേക്കുന്നത്. പ്രഭുപാദ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് വേണ്ടി ജീവിച്ചിട്ടില്ല. 70ാമത്തെ വയസ്സിലാണ് പോയി ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും എന്താണ് കഞ്ചാവിനും മയക്കുമരുന്നിനൊക്കെ അടിമയായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ ഏതാക്കി മാറ്റിയത്? ഭഗവത് ഭക്തന്മാരായിട്ട് മാറ്റിയത്. അവരതിനു വേണ്ടി പറഞ്ഞു കൊടുത്ത ഒരു കാരണം എങ്ങനെയാണെന്നറിയോ? അവരെ കൊണ്ടുവന്നത് ഭക്ഷണം കൊടുത്തിട്ടാണ്, പ്രസാദം കൊടുത്തിട്ട്. അപ്പൊ ഭഗവാന് നേതിച്ച് നമ്മൾ പ്രസാദം കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ചിന്തകളിൽ മാറ്റം വരും. അത് തീർച്ചയായിട്ടും ഉറപ്പാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ എല്ലാവരും ഇപ്പൊ നോൺ വെജ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും, അത് മാറ്റാന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് ഒരു തുളസി വെള്ളമെങ്കിലും ഒരു ഭഗവാന്റെ മുമ്പിൽ വെക്കുക, എന്നിട്ട് നമ്മൾ തീർത്ഥമായിട്ട് കുടിക്കാൻ ശ്രമിക്കുക.
അതിന് കുഴപ്പമില്ലല്ലോ, വെള്ളത്തിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ലല്ലോ, ഒരു തുളസിയുടെ ഇല ഇട്ടിട്ട് വെക്കാലോ. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡ്രൈ ആയിട്ട് ഒരു അവിലോ അല്ലെങ്കിൽ ഒരു കൽക്കണ്ടോ എന്തെങ്കിലും ഒന്ന് ഭഗവാന് റെഗുലർ ആയിട്ട് വെച്ച് കഴിഞ്ഞിട്ട് അത് കുറച്ചെങ്കിലും നമ്മൾ കഴിക്കാനുള്ള ഒരു ശീലം വരുത്തണം കേട്ടോ. പ്രസാദമായിട്ട് മുഴുവൻ സാധിക്കുന്നില്ലെങ്കിലും അതെങ്കിലും ഒരു തുടക്കമായിട്ടെങ്കിലും അത് ചെയ്യുക. അപ്പൊ എന്താ ചെയ്യുന്നത്, അപ്പൊ അവരുടെ ഉള്ളിൽ ഒരിക്കലും ഞാൻ എന്നുള്ള ഭാവം ഉണ്ടാവില്ല. എപ്പോഴും എന്താണ്, മറ്റുള്ളവരെ നന്നാക്കണം, മറ്റുള്ളവരെ ഭഗവത് ഭക്തരാക്കണം, അവരുടെ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരാണ് എന്തെന്ന് സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ എന്താവും, ബ്രഹ്മനിർവാണം ഭഗവാന്റെ അടുത്തേക്ക് എത്തും എന്നുള്ളതാണ്. കാമക്രോധ വിമുക്താനാം യതീനാം യഥചേതസാം അഭീതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചയമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, കാമക്രോധ വിമുക്താനാം യതീനാം യഥചേതസാം എന്നാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്തുണ്ടാവില്ല, കാമം എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത് നമ്മള്, ആഗ്രഹങ്ങൾ, ഓവറായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെ. ആഗ്രഹങ്ങൾ വേണ്ടെന്ന് ഒരിക്കലും പറയുന്നില്ല കേട്ടോ ഭഗവാൻ. എന്താണ്, ആഗ്രഹങ്ങൾ നടത്തിക്കൊള്ളൂ, എന്നാൽ ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുമ്പോഴല്ലേ നമ്മൾക്ക് ദേഷ്യം വരുന്നത്. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും 3 നേരം ഭക്ഷണം കഴിക്കണം എന്നുള്ളത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണ്ടേ? വേണം. അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവരുത്. അതായത് മറ്റുള്ളവരോട് വെറുപ്പ് തോന്നുന്ന, മറ്റുള്ളവരോട് ദേഷ്യം തോന്നുന്ന വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ വരാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്, ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. അതാണ് പരമപദപ്രാപ്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാലടികളിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. നോട്ടം കൊണ്ട് മാത്രമാണ് ഇത്രയും മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ എന്താ പറയുന്നത്, ഇവിടെ നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മത്സ്യം എവിടെ മുട്ടയിടുക, ഈ മുട്ടയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മത്സ്യം അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. ഓക്കെ. അപ്പൊ അത് കാരണം കൊണ്ട് എപ്പോഴും, പക്ഷെ ആ പോയി കഴിഞ്ഞാൽ മത്സ്യത്തിന്റെ ധ്യാനം മുഴുവൻ, ശ്രദ്ധ മുഴുവൻ ആ മുട്ടയിട്ടയിലായിരിക്കും ഇത്ര ഉണ്ടാവുക. ഇനി ആമയോ, ആമ കരയിലാണ് മുട്ടയിടുക. ആമ കടലാമയൊക്കെയാണെന്നുണ്ടെങ്കിൽ കടലിലുണ്ടാവും, അങ്ങനെ വെള്ളത്തിലുണ്ടാവും. എല്ലാ സമയവും ആമ കരയിലല്ല ഉണ്ടാവുക. അപ്പൊ ഈ കരയിൽ മുട്ടയിട്ട് കഴിഞ്ഞാലും ആ ആമയുടെ ശ്രദ്ധ വന്നിട്ട് കരയിലുള്ള മുട്ടകളുടെ മേലെയായിരിക്കും ഇത്ര. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നാണ് ചെയ്യുന്നത്. അതുപോലെ കൃഷ്ണാബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ, ഇപ്പൊ ഭഗവാൻ ഇരിക്കുന്നത് നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് പറയുന്നത്. ആ ഭഗവാന്റെ അടുത്തെല്ലാം നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിലും എന്താണ് പറയുന്നത്, നിരന്തരമായ ധ്യാനം കൊണ്ട് ഭഗവാനെ ധ്യാനിക്കുക, കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് ആ ധാമത്തേക്ക് നമുക്ക് സ്വയം പോകാന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭൗതിക ക്ലേശങ്ങൾ, അതായത് നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ശുദ്ധഭക്തന്മാരായിട്ട് മാറും. എല്ലാം ഭഗവാനെ സമർപ്പിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പൂർണ്ണമായിട്ടുള്ള സന്തോഷമായ അവസ്ഥ ഈ ജന്മത്തിൽ തന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ആ ലെവല് അതാണ്. വലിയ വലിയ മുനിമാരും മഹർഷിമാരൊക്കെ ഉണ്ടാവുമല്ലോ, എപ്പോഴും സന്തോഷമായിരിക്കും അവര് മുഖത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഒന്നും വേണ്ട, നമ്മൾ ഈ പൂജയൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ വിളിക്കുന്ന ആൾക്കാർ നോക്കിക്കോളൂ, അവരുടെ മുഖത്ത് ഒരു ഭയങ്കര ശാന്തതയായിരിക്കും. എപ്പോഴും ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്ന ആൾക്കാരുടെ ദേഷ്യം വരില്ല അങ്ങനത്തെ ആൾക്കാർക്ക് പൊതുവേ വന്നു കഴിഞ്ഞിട്ട്. അതെങ്ങനെയാണ് അവർക്ക് സാധിക്കുന്നത്? അവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങളില്ല, ഭൗതിക ദുഃഖങ്ങളില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവർ അതിന് മേലെ മനസ്സിനെ നിയന്ത്രിച്ച് ഇരിക്കുന്ന ആൾക്കാരാണ്, ഭഗവാനെ സമർപ്പിച്ച ആൾക്കാരാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതമായ ആൾക്കാർ അനുഭവപ്പെട്ടില്ല. കണ്ടോ, ഇതാണ് പറയുന്നത്. ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, അതിനെങ്ങനെ നേരിടണം എന്നുള്ളത് അവർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഭോക്താരം, ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ, അവസാനത്തെ ശ്ലോകമാണ്. ഭോക്താരം യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ ഇന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്. അപ്പൊ നമ്മൾ പറഞ്ഞു വിഷ്ണുവിന് സമർപ്പിച്ച് ആണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. എല്ലാ യജ്ഞങ്ങളും സ്വീകരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾക്ക് തോന്നും ഈ ഭഗവത് സേവയൊക്കെ നമ്മൾ ചെയ്യുന്നില്ല, അതെങ്ങനെയാ ഭഗവാൻ സമർപ്പിക്കണേ, കൃഷ്ണനല്ലല്ലോ തോന്നും. ആർക്കെല്ലാം സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഭഗവത് സേവ ചെയ്യുന്നത് ഭഗവതിക്കാണ്.
ദേവിക്കല്ലേ? ദേവിക്കല്ലേ നമ്മൾ ഭഗവത് സേവ ചെയ്യുക? ഭഗവത് സേവ അതെ. ചെയ്യുന്നത് ആണ്. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? എല്ലാം ഭഗവാനിലേക്കാണ് എത്തണേന്നാണ്. അതെങ്ങനെയാ ഭഗവാനിലേക്ക് എത്തുക? ലക്ഷ്മി നാരായണനല്ലേ ഭഗവാൻ? ദേവി എപ്പോഴും ഭഗവാനോട് ചേർന്നിട്ടാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ അവയവങ്ങളാണ് ഈ ദേവതമാരെന്നാണ് പറയുന്നത്. ഓക്കെ, ഈ ദേവതമാരെല്ലാം ഭഗവാന്റെ കയ്യ്, കാല്, കണ്ണ്, സൂര്യനും ചന്ദ്രനും കണ്ണുകളാണ്. അങ്ങനെ ഭഗവാനെ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഓരോ അവയവങ്ങളായിട്ടാണ് ഈ ദേവതമാരൊക്കെ ഉണ്ടാവുക. അപ്പൊ നമ്മള് ഭഗവാനെ പൂജിക്കുക. ഇപ്പൊ നമ്മള് ഭക്ഷണം എവിടേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുക? വായിൽ കൂടി കഴിച്ച് നമ്മുടെ വയറ്റിലെത്തുന്നു. ആ വയറ്റിലെത്തുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഭക്ഷണം എത്തും അല്ലേ? കയ്യനും അവിടത്തേക്കും ഭക്ഷണം എത്തുന്നില്ലേ? ആരെ ആരാധിച്ചാലും എന്നിൽ തന്നെയാണ് എത്തുന്നത്. മനസ്സിലാവുണ്ടോ പറയണത്? നമ്മൾ ഭക്ഷണം നമ്മൾ വയറ്റിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ഭാഗത്തേക്കും അതിന്റെ പോഷകങ്ങൾ എത്തുന്നുണ്ടോ ഇല്ലയോ? എത്തുന്നുണ്ട്. അതുപോലെ ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ വേരിന്റെ അവിടെയാണ് വെള്ളം ഒഴിക്കുന്നത്. പക്ഷെ അത് എല്ലാ ചെടിയുടെ എല്ലാ ഭാഗത്തും എത്തുന്നില്ലേ? എത്തുന്നുണ്ട്. എന്നാൽ ഇലകൾക്ക് മാത്രമാണ് വെള്ളം ഒഴിച്ചെന്നുണ്ടെങ്കിൽ ചെടി ഉണങ്ങില്ലേ? ഉണങ്ങും. കറക്റ്റ് അല്ലേ? വേരിന് വെള്ളം എത്തിയാലാണ് എല്ലാം എത്തുള്ളൂ. അതുപോലെ ഭഗവാന്റെ അവയവങ്ങളാണ് ഈ ദേവതമാര്. അപ്പൊ ഈ ഭഗവാൻ കൃഷ്ണന് വേണ്ടിയിട്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാൻ കൃഷ്ണന് വേണ്ടി ഹരേ കൃഷ്ണ മാത്രം ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാല് അത് എല്ലാവർക്കും എത്തും, എല്ലാ ദേവതമാരിലും എത്തും. കാരണം ഭഗവാന്റെ അവയവങ്ങളാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തനിയായിട്ട് നമ്മൾ പൂജകൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാന് വേണ്ടി പൂജ ചെയ്യുകയാണെങ്കിൽ, ഭഗവാന് വേണ്ടി നമ്മൾ ചെല്ലുകയാണെങ്കിൽ. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതാണ് ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ എന്ന് പറയുന്നത്. ഇനി എല്ലാ ജീവികളുടെയും സുഹൃത്താണ് ഭഗവാൻ, അഭ്യുദയകാംക്ഷിയാണ്. ഇനി നമ്മൾക്ക് ഭഗവാനേക്കാളും വലുതായിട്ട് ഏതെങ്കിലും സുഹൃത്തുണ്ടോ? ഇല്ല. എന്താ കാരണം? നമ്മളുടെ ഭാര്യ, ഭർത്താവ് ആണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ മാതാജി ആണെങ്കിൽ മാതാജിയുടെ ഹസ്ബൻഡ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രഭു ആണെങ്കിൽ അവരുടെ ഭാര്യ ഉണ്ടാവാം, അത്ര ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മക്കളുണ്ടാവാം. അവരൊക്കെ കുറച്ചും കൂടി, കാരണം എന്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരല്ലേ. പിന്നെ എന്തുകൊണ്ടാണ് ഭഗവാനാണ് സുഹൃത്ത് എന്ന് പറയുന്നത്? എന്റെ പ്രയാസം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഭഗവാനിൽ അർപ്പിക്കും. അല്ല, നമ്മൾക്ക് ഇപ്പൊ നമുക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെന്ന് വെച്ചോളൂ. ഉദാഹരണമായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ എല്ലാവരും നമ്പർ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മുടെ ഭർത്താവ് ചിലപ്പോൾ ഗൾഫിലാണെന്ന് വെച്ചോളൂ, നമ്മൾ ഇവിടെയാണെന്ന് വെച്ചോളൂ. ആരെങ്കിലും ഒരാളുടെ ഒരു കണ്ടീഷൻ നമ്മൾ ഒരു ജനറൽ ആയിട്ട് എടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾക്ക് പാതിരാത്രിക്ക് 12 മണിക്ക് നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായ വരികയാണ്. ആ സമയത്ത് പോയിട്ട് നമുക്ക് ഇവരെ പോയി വിളിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ നമ്മുടെ എത്ര സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിലും ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 തവണ ആലോചിക്കണം. അവര് ഉറങ്ങുകയായിരിക്കും, അവരെ ബുദ്ധിമുട്ടിക്കണോ വേണ്ടയോ, അവരെടുക്കോ ഇല്ലയോ, ഇതൊന്നും നമ്മൾക്ക് ഗ്യാരണ്ടി ഇല്ല. പക്ഷെ നമ്മൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വിളിക്കുന്നത് ആരെയാണ്? ഗുരുവായൂരപ്പ. നമ്മളെ ആരെങ്കിലും സമയം നോക്കാറുണ്ടോ? ഭഗവാനെ നോക്കാൻ നമുക്ക് സമയം നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ 24, അപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതിനനുസരിച്ച് ദ്രൗപദിക്ക് വസ്ത്രാപക്ഷേപം ചെയ്തപ്പോ ഭഗവാനെ വിളിച്ച ഉടനെ ഭഗവാൻ പരിഹാരം കൊടുത്തു അല്ലെ? അപ്പോ പൂർണ്ണ ഭക്തന്മാരാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ എന്താണ് അപ്പൊ തന്നെ നമ്മൾക്ക് അതിനുള്ള പരിഹാരവും എന്തെങ്കിലും ഒരു വഴി നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ ഫോൺ നമ്പർ എന്ന് പറയുന്നത്, മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് 24 മണിക്കൂറും ഓപ്പറേറ്റിംഗ് ആണ്. ഏത് സമയത്ത് നമ്മൾ വിളിച്ചാലും ഭഗവാൻ കേൾക്കും. ആൻഡ് രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ഫോൺ നമ്പർ അവിടെ ഓൾറെഡി സേവ്ഡ് ആണ്. അവിടെ ഒരാളുടെ നമ്പർ ഇല്ല, ഒരാളുടെ നമ്പർ ഉണ്ട്, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എല്ലാവരുടെ നമ്പറും അവിടെ സേവ് ആണ് അല്ലേ? അപ്പൊ അങ്ങനെ നമ്മുടെ സുഹൃത്താണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മൾ ശരിയാണ്, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരുപാട് ജന്മങ്ങൾ നമ്മൾക്ക് കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. എല്ലാ ജന്മത്തിലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പോഴും നമ്മുടെ കൂടെയില്ലേ പരമാത്മാവായിട്ട്? നമ്മൾ പൂച്ചയായാലും ഇപ്പൊ നമ്മളിപ്പോ ഈ ജന്മത്തിൽ നിന്ന് പോകുന്നത്, നമ്മൾ അടുത്തത് ഒരു മൃഗത്തിന്റെ ജന്മമാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ സൂക്ഷ്മ ശരീരത്തിന്റെ കൂടെ ആര് വരുന്നുണ്ട്? പരമാത്മാ ഭഗവാൻ വരുന്നുണ്ട് നമ്മുടെ കൂടെ. അപ്പൊ നമ്മൾ എത്ര വൃത്തികെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടോ, കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. നമ്മൾ എത്ര ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, എത്ര നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, എല്ലാം നമ്മൾക്ക് തോന്നും. നമ്മൾ പറയും റൂം അടച്ചിട്ട് ചെയ്യണം, ആരും കാണില്ല എന്ന്. പക്ഷെ ഭഗവാൻ ഹൃദയത്തിനുള്ളിൽ എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എല്ലാ കാര്യങ്ങളും നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിന് എല്ലാം സാക്ഷിയാണ് ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഭഗവാനെ ഒളിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഭഗവാൻ എല്ലാം അറിയാം. അപ്പൊ എന്നിട്ടും നമ്മുടെ കൂടെ വരുന്നുണ്ട്. നമ്മൾക്ക് ചില ചീത്ത കാര്യങ്ങളൊക്കെ ചെയ്യണം തോന്നുന്നുണ്ട്, അതിനെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ നല്ല കാര്യങ്ങളിലും എല്ലാ ചീത്ത കാര്യങ്ങളിലും നമ്മുടെ കൂടെയുള്ളത് ആരാണ്? മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആരെയാണ് ആശ്രയിക്കേണ്ടത്?
ഭഗവാൻ ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. കാരണം നമ്മുടെ ഈ ജന്മത്തിൽ നമ്മുടെ ഭർത്താവായാലും അമ്മയായാലും അച്ഛനും ആയാലും ഈ ശരീരം പോകുന്നത് വരയ്ക്കും മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ കൂടെയുള്ളത് ഭഗവാൻ മാത്രമാണ്. മനസ്സിലാക്കുക. അതാണ് പറയുന്നത് സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഇതറിയുന്ന ആൾക്കാര് ആ ഭഗവാനെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ശാന്തി ലഭിക്കുന്നു. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ ചോദ്യം കൃഷ്ണ. നോക്കാട്ടോ, എടുത്തോട്ടെ. എഴുതിയിട്ടുണ്ടോ? മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയുത സേവനം. ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചാല് എന്താ പറഞ്ഞത്? ഭഗവാൻ എന്താ പറഞ്ഞത്? ഭക്തിപൂർവകമായ സേവന കർമ്മമാണ്. ഭക്തിപൂർവകമായ സേവന കർമ്മമാണ്. ഇനി ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം? ഹരേ കൃഷ്ണ. ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളായിരിക്കണം നിത്യസന്യാസി. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ഒരാളാണ് ചെയ്യാത്ത ആളെ നിത്യസന്യാസി. ഇനി ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ ശ്ലോകം 5:10 എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? താമരയിലെ എന്ന പോലെ. എന്താ ചെയ്യണം? 5:10 എന്താ പറയുന്നത്? ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ എന്താണ് പറയുന്നത്? താമര ഇലയിലുള്ള താമരയില് വെള്ളം പിടിക്കാത്തത് പോലെ അവരെ എന്ത് ബാധിക്കില്ല? ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ ശ്ലോകം 5:12 എന്താ പറയുന്നത്? കൃഷ്ണബോധവും കൃഷ്ണബോധം തമ്മിലുള്ള വ്യത്യാസം. സ്ഥിരചിത്തയുള്ള സമ്പൂർണ്ണ സമാധാനം കിട്ടും. കർമ്മഫലം സമ്പൂർണ്ണ സമാധാനം കിട്ടും. കൃഷ്ണബോധമുള്ള ആൾക്കാർക്ക് സമ്പൂർണ്ണ സമാധാനം കിട്ടും. ശാരീരിക ബോധമുള്ള കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു നല്ലതാണ് കേട്ടോ. ഇനി ശ്ലോകം 17 എങ്ങനെയുള്ളവർക്ക് ഭക്തിമാർഗത്തിൽ മുന്നേറാൻ കഴിയുമെന്ന് പറയുന്നു? ബുദ്ധിയും മനസ്സും വിശ്വാസവും എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക അല്ലെ. അപ്പൊ സംശയങ്ങൾ ഉണ്ടാവില്ല നമ്മൾക്ക്. അതാ പറഞ്ഞേ, നമ്മൾ പിന്നെ ആലോചിക്കില്ല ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. എന്ത് നടന്നാലും ഭഗവാന്റെ ഇച്ഛയാണ് എന്നുള്ള ലെവലില് നമ്മൾക്ക് അതിനെ അംഗീകരിക്കാനും സ്വീകരിക്കാനും കഴിയും. 5:18 എന്ത് പറയുന്നു? എല്ലാ ജീവാത്മാക്കളെയും സമദൃഷ്ടിയോടെ കാണണം. അതെ, എല്ലാ ജീവജാലങ്ങളെയും, അതായത് പശുവിനെ ആയാലും ബ്രാഹ്മണനെ ആയാലും നായയായാലും ചണ്ടാളിനെയായാലും സമദൃഷ്ടിയോടെ കാണാനായിട്ട് അവർക്ക് സാധിക്കും. 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായി ദുഃഖം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഓ, അതുണ്ട് അല്ലെ. ഓക്കെ, അത് പറഞ്ഞോളൂ. ഭൗതിക വ്യക്തി ഇഷ്ടമായത് കിട്ടുമ്പോൾ സന്തോഷിക്കുകയോ അനിഷ്ടപ്രാപ്തിയിൽ വ്യാകുലപ്പെടുകയോ ചെയ്യുന്നില്ല. പിന്നെ സ്ഥിരബുദ്ധിയാണ്, അസംഭ്രാന്തനാണ്. 2 ശ്ലോകങ്ങളുടെയും കൂടിയിട്ടാണ് അത് വരുന്നത് കേട്ടോ. ഇനി ആത്മാവിൽ തന്നെ ആനന്ദം അനുഭവിക്കും. ഭഗവാൻ എപ്പോഴും സന്തോഷമായിരിക്കുന്നതാണ് മെയിൻ ആയിട്ടുള്ളത്. ഭൗതിക ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തിയില്ല. സമാധി കൊണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കും. എപ്പോഴും അവർക്ക് ആനന്ദമായിരിക്കും. അതായത് ആഹ്ലാദത്തിൽ ആഹ്ലാദിക്കുകയോ ദുഃഖത്തിൽ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ അവര് സ്ഥിരമായിട്ടുള്ള അവസ്ഥ എന്താണ്? എപ്പോഴും സന്തോഷമാണ് ഉള്ളതാണ്. ഇനി അടുത്തത് ഏതാണ്? 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായി ദുഃഖം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? എങ്ങനെയാ ദുഃഖം പറഞ്ഞില്ലേ? അത് പറയൂ. ഈയാമ്പാറ്റ തീയിൽ വീഴുന്നത്, ആകർഷണം മൂലം തീയിൽപ്പെട്ട് മരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അടുത്തത് എന്താണ്? സംഗീതത്തിലുള്ള ആസ്വാദനം മൂലം മാന് കാതിന്റെ ഇന്ദ്രിയത്തിൽപ്പെട്ടു. അതാണ് എന്താണ്? ചത്തുപോവാണ് അല്ലെ, അപകടത്തിൽ പെടുന്നു. ഇനി മൂന്നാമത്തത് എന്താണ്? സ്പർശസുഖം മൂലം സ്പർശന സുഖം മോഹിച്ച് എന്താണ്? വീഴുകയാണ് അല്ലെ. പിന്നെ അടുത്തത് പണ്ട് താമരയ്ക്ക് ദാഹപ്പെടുന്നത് ഗന്ധവും രുചിയുമാണ് അവിടെ വരുന്നത്. ഇനി അടുത്തത് എന്താണ്? വലിയ വായുടെ ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഇതിനെ എഴുതേണ്ടത് കേട്ടോ. ഇനി അടുത്തത് ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവ്വപാപത്തിൽ നിന്ന് മോചനം നേടി ആത്മീയ ലോകത്തിലെത്തുക. ആത്മീയ ലോകത്തിലെത്തും. അതെ, ബ്രഹ്മനിർവാണം
എന്താ ക്വസ്റ്റ്യൻ ആയിരുന്നു? അത് ഫുൾ ക്വസ്റ്റ്യൻസ് ഒന്ന് വായിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ബ്രഹ്മനിർവാണം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അത്രയല്ലേ ഉള്ളൂ. അതാണ്. അതായത് ബ്രഹ്മനിർമ്മാണം പോകുന്നു, അതായത് ഭഗവാന്റെ അടുത്തെത്തും എന്നുള്ളതാണ്. അവർക്ക് എന്താണ്? സംശയങ്ങളിൽ നിന്ന് ദ്വന്ദ്ത്തിന് അതീതരാണ്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരാണ്. അവരെ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുക? സർവ്വ ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കും. അങ്ങനത്തെ ആൾക്കാരാണ് ബ്രഹ്മനിർമ്മാണം പോകുന്നത്. ബ്രഹ്മനിർമ്മാണം എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്ത് എത്തുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ശാന്തി ശ്ലോകം എന്ന് പറയുന്നത് ഏതാണ്? അവസാനത്തെ ഭഗവത്ഗീതയിലെ ശാന്തി. അറിയപ്പെടുന്ന ശ്ലോകം ഏതാണ്? മഹേശ്വരം സുഹൃതം സർവഭൂതാനം ജ്ഞാത്വാമം ശാന്തി മൃച്ഛതി എന്ന് പറയുന്നതാണ് ശാന്തി ശ്ലോകം എന്ന് പറയുന്നത്. കാരണം എന്താണ്? എല്ലാവർക്കും ശാന്തി ലഭിക്കും എന്നുള്ളതാണ്. ഭഗവാനെ സുഹൃത്തായിട്ട് കാണണം. എല്ലാത്തിന്റെയും എല്ലാം ചെയ്യുന്നത് ഭഗവാനാണ് അല്ലെ. ആ ഭഗവാനെ സുഹൃത്തായിട്ട് കാണാൻ തുടങ്ങി കഴിഞ്ഞാൽ, ഭഗവാൻ പറയുന്നത് അനുസരിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ശാന്തി ലഭിക്കും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ പ്രപാദി കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഗൗരി പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.